കൃഷ്ണ. അപ്പൊ ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ അതിനെ കുറിച്ചെല്ലാം ഡിസ്കസ് ചെയ്യാം മാതാജി. ക്ലാസ് കഴിഞ്ഞിട്ട് നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിക്രാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വിഭൂതി യോഗമാണ് ഇന്ന്. ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ 9ാമത്തെ അധ്യായത്തിൽ ഭക്തിയെ കുറിച്ച് ഭഗവാൻ വിശദമായിട്ട് നമുക്ക് വിശദീകരിച്ചു തന്നു. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യോഗ്യതകളും അയോഗ്യതകളും. ആരാ പറയുക? ഭഗവാനെ കുറിച്ച് കേൾക്കുവാനായിട്ട് കൃഷ്ണകഥാ ശ്രവണത്തിനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ്? മറന്നുപോയോ എല്ലാവരും? ഇല്ല. ശ്രവണത്തിന് വേണ്ടിയിട്ടുള്ള യോഗ്യതകൾ, ഭഗവാനെ കുറിച്ച് കേൾക്കുവാനുള്ള യോഗ്യത എന്തൊക്കെയാണ്? ആരാ പറയുക? മറന്നുപോയി എല്ലാവരും. അരവിന്ദൻ പ്രഭു. ഭഗവാനിൽ അസൂയ ഇല്ലാതിരിക്കുകയും പൂർണ്ണ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുക. പിന്നെ അയോഗ്യത എന്താണ്? ഭഗവാനെ കുറിച്ച് കേൾക്കാൻ ആർക്ക് സാധിക്കുകയില്ല? അസൂയപ്പെടുന്നവനും ഭഗവാനിൽ വിശ്വാസമില്ലാത്തവര്. ഭഗവാന് വിശ്വാസമില്ലാത്ത ആൾക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കുവാനായിട്ട് അതിനുള്ള ആ ഒരു യോഗ്യതയുമില്ല, അദ്ദേഹത്തിന് അത് സാധിക്കുകയുമില്ല എന്ന്. പിന്നെ ഭഗവാന്റെ ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അചിന്ത്യ ഭേദ അഭേദ ബന്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക ലോകവുമായിട്ട് കൃഷ്ണനുള്ള ബന്ധത്തെ ഭേദ അഭേദ ബന്ധം എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിലായോ? കഴിഞ്ഞ ക്ലാസ്സിൽ ആർക്കെങ്കിലും മനസ്സിലായില്ല? അതായത് ഭഗവാൻ ഭക്തനിൽ നിന്നും എന്തും സ്വീകരിക്കും. ഇല്ല. ഭൗതിക ലോകവുമായിട്ട്, ഈ ഭൗതിക പ്രപഞ്ചവുമായിട്ട് ഭഗവാനുള്ള ബന്ധത്തെ ഭേദ അഭേദ ബന്ധം എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ, ഭഗവാന്റെ ശക്തിയാലാണ് ഈ ഭൗതിക പ്രപഞ്ചം വർത്തിക്കുന്നത്. ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിൽ ഉണ്ട് എന്നും പറയുന്നുണ്ട്. അതുകൂടാതെ അദ്ദേഹം സ്വന്തം ധാമത്തിലും ഉണ്ട് അദ്ദേഹം. അതാണ് ഭേദ അഭേദ ബന്ധം. അപ്പോൾ ഭഗവാൻ സ്ഥിരമായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ നിന്നുകൊണ്ട് അദ്ദേഹം ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തണമെന്നില്ല. അതാണ് അദ്ദേഹത്തിന്റെ ഭേദാഭേദമായിട്ട് അദ്ദേഹത്തിന്റെ വിഭൂതി, അത് അദ്ദേഹത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് അതാണ്. അതായത് അദ്ദേഹം സ്വയം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വസിച്ചുകൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാം ഓരോ യൂണിവേഴ്സിന്റെയും ഓരോ ലോകത്തിന്റെയും സൃഷ്ടി സ്ഥിതി സംഹാരം ഒന്നും അദ്ദേഹം നോക്കി നടത്തണമെന്നില്ല. അദ്ദേഹത്തിന്റെ തന്നെ ശക്തി, അദ്ദേഹത്തിന്റെ ശക്തിയാണ് ഈ ഭൗതിക പ്രപഞ്ചം. എന്ത് ശക്തിയാണ്? ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ ബഹിരംഗ ശക്തി. ആ ബഹിരംഗ ശക്തിയായിട്ടുള്ള ഭൗതിക പ്രപഞ്ചം അദ്ദേഹത്തിന്റെ ശക്തിയാൽ പ്രവർത്തിക്കുന്നു. അതുകൂടാതെ പരമാത്മാവായിട്ട് ഭഗവാന്റെ തന്നെ ഒരു വിസ്തരണം ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവൻ എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്. ആ പരമാത്മാവ് സൂപ്പർ സോൾ എന്ന് പറയുന്നു. ആ പരമാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തി പോരുന്നു. സാക്ഷാത് ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തിന്റെ ധാമമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ അദ്ദേഹം വസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇതിനെ ഒരു താരതമ്യപ്പെടുത്താം. ഒരു വലിയ ഒരു കമ്പനിയുടെ ഒരു ചീഫായിട്ടുള്ള, അതായത് നമുക്കൊരു ടാറ്റ എടുക്കാം. ടാറ്റ, അദ്ദേഹം രത്തൻ ടാറ്റ ഗ്രൂപ്പ്സിന്റെ എല്ലാത്തിന്റെയും ചെയർമാനാണ്, എല്ലാത്തിന്റെയും സ്ഥാപകനാണ്.
പക്ഷെ അദ്ദേഹം ഈ ടാറ്റ ഗ്രൂപ്പ്സിന് അനേകം കമ്പനികളുണ്ട്. എല്ലാ കമ്പനിയിലും അദ്ദേഹം പേഴ്സണലായിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ആ കമ്പനിയുടെ നടത്തിപ്പ് നടത്തണമെന്നില്ല. അദ്ദേഹത്താൽ നിയോഗിക്കപ്പെട്ട അനേകം ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ടാകും, മാനേജേഴ്സ് ഉണ്ടാകും, സൂപ്പറിൻറ്റൻഡൻസ് ഉണ്ടാകും, വർക്കേഴ്സ് ഉണ്ടാകും. അവരെല്ലാം ചേർന്നുകൊണ്ട് ആ ഓരോ കമ്പനിയും നടത്തുന്നു. ഇദ്ദേഹം ഇടയ്ക്ക് വർഷത്തിലൊരിക്കൽ എല്ലാ കമ്പനിയിലും ചിലപ്പോൾ വിസിറ്റ് നടത്തുമെന്ന് മാത്രം. അതുപോലെ ഭഗവാൻ കൃഷ്ണൻ സാക്ഷാത് അദ്ദേഹത്തിന്റെ ഗോലോക വൃന്ദാവന ധാമത്തിൽ വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ശക്തിയാൽ ഈ ഭൗതിക പ്രപഞ്ചങ്ങൾ എല്ലാം നിലനിൽക്കുന്നു, സൃഷ്ടിക്കപ്പെടുന്നു, നിലനിൽക്കുന്നു. അത് സമയമാകുമ്പോൾ സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ആരും സംസാരിക്കരുത്, ശബ്ദം വരാൻ പാടില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ശക്തിയാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം എല്ലാം നടന്നു പോകുന്നു. അതിന് അദ്ദേഹം ഭഗവാൻ കൃഷ്ണൻ നേരിട്ട് ഇടപെടണമെന്നില്ല. അപ്പോൾ അതാണ് അദ്ദേഹത്തിന്റെ അചിന്ത്യ, നമുക്ക് ചിന്തിക്കാൻ കൂടി സാധിക്കാത്ത അഭേദ ബന്ധം എന്ന് പറയാം. അദ്ദേഹം ഭേദം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശക്തിയാലാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത്, പ്രവർത്തിക്കുന്നത്. പക്ഷേ അദ്ദേഹം നേരിട്ടൊന്നിലും ഇടപെടുന്നില്ല. അത് അഭേദ. അതാണ് അദ്ദേഹം ഉണ്ട് എന്നിരിക്കലും അദ്ദേഹം നേരിട്ട് ഇടപെടുന്നില്ല. അദ്ദേഹത്തിന്റെ ധാമത്തിലും വസിക്കുന്നു. അത് നമുക്ക് ചിന്തിച്ച് അചിന്ത്യമാണ് എന്ന്, ഭൗതികമായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്കതിനെ ഉൾക്കൊള്ളുവാൻ കുറച്ച് കഷ്ടമുണ്ട്. അതാണ് അചിന്ത്യമായിട്ടുള്ളത് എന്ന് പറയുന്നത്. ആ ഒരു ഭഗവാന്റെ ഭേദ ബന്ധത്തെ കുറിച്ച് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു. അതുകൂടാതെ ഭഗവാനെ ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരും, ഭഗവാനെ ആരാധിക്കുന്നവരെ കുറിച്ച് എന്താണ് ഭഗവാൻ പറഞ്ഞത്? മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാസുതാഃ. ഭഗവാനെ ആരാധിക്കുന്നവർ അവർ ഭഗവാന്റെ ആധ്യാത്മിക ശക്തിയുടെ സംരക്ഷണത്തിൽ വരുന്നു. അപ്പോൾ ഭഗവാനെ ആരാധിക്കാത്തവരാണെങ്കിലോ അവർക്ക് എന്ത് സംഭവിക്കുമെന്നാണ് ഭഗവാൻ പറഞ്ഞത്? എന്തുകൊണ്ട് അങ്ങനെയുള്ളവർ ഭഗവാനെ ആരാധിക്കുന്നില്ല? ഹരേ കൃഷ്ണ. ആരാണ് ഉത്തരം പറയുക? 11ാമത്തെ ശ്ലോകത്തിലുണ്ട്. അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം. എന്താണ് അർത്ഥം? ഭഗവാനെ കുറിച്ച് ശരിയാവണ്ണം മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കാത്തത് കൊണ്ട് മനുഷ്യരൂപത്തിൽ ഭഗവാൻ അവതരിക്കുമ്പോൾ അവർക്ക് ഭഗവാനെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. കാരണം അവർ ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ കുറിച്ച് എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാൻ കൃഷ്ണനാണ് എന്ന് മനസ്സിലാക്കുന്നവർ മഹാത്മാക്കളാണ് എന്ന് ഭഗവാൻ പറയുന്നു. അവർ ഭഗവാനെ ഭജന്തി അനന്യ മനസ്സോ, അനന്യമായ ഭക്തിയോടുകൂടി, ഏകാഗ്രമായിട്ടുള്ള ആ മനസ്സോടുകൂടി അവർ ഭഗവാനെ ആരാധിക്കുന്നു. അങ്ങനെ ആരാധനയുടെ പരമോന്നത വസ്തുവായിട്ട് ഭഗവാൻ കൃഷ്ണനെ നമുക്ക് കഴിഞ്ഞ അധ്യായത്തിൽ കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നത് എങ്ങനെയെല്ലാം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. എങ്ങനെ ഭഗവാനെ ആരാധിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. 26 ഭഗവാന്റെ കീർത്തികളെല്ലാം ആലപിച്ച് പ്രയത്നിച്ച് സതതം കീർത്തയന്തോ മാം യദന്തസ്യ ദൃഢവ്രതാഃ. കൂടാതെ നിത്യയുക്ത ഉപാസതേ. അതെ, അത് കൂടാതെ 26ാമത്തെ ശ്ലോകത്തിൽ പത്രം പുഷ്പം ഫലം തോയം ഭക്തിയോടുകൂടി ഭഗവാനെ, ഭക്തിയോടും കൂടി ഭഗവാൻ എന്താണോ അർപ്പിക്കുന്നത്, അത് ഇലയോ പൂവോ ജലമോ ഫലമോ എന്തായാലും അത് ഭഗവാൻ സന്തോഷമായിട്ട് സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ അത് എന്തിനു വേണ്ടിയിട്ട് ഭഗവാൻ അങ്ങനെ നമ്മളോട് പറയുന്നു? എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ ആരാധിക്കണം, എനിക്കെല്ലാം സമർപ്പിക്കണം എന്ന് ഭഗവാൻ പറയുന്നത്? ഭഗവാനാണ് ഈ പരമോന്നത പദവിയിലുള്ളത്. എന്താണ്? ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ. ശരി, അതുകൊണ്ട് നമ്മൾ ആരാധിക്കണമെന്ന് പറയുന്നു. പക്ഷെ എങ്കിലും നമ്മൾ അങ്ങനെ ഭഗവാനെ ആരാധിക്കുന്നത് വഴി നമുക്ക് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? അവർക്ക് വേണ്ടി എല്ലാ ഇതിനകത്തും അവരെ രക്ഷപ്പെടും. ഭഗവാന്റെ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. അതെ, അങ്ങനെ ഭഗവാന്റെ സുഹൃത്തും ഭഗവാന്റെ ബുദ്ധിമാനും അവസാനം ഭഗവാന്റെ
കാര്യത്തിൽ തന്നെ വിലയം പ്രാപിക്കുകയും ചെയ്യുന്നു. അതെ, അതിനു വേണ്ടിയിട്ട് നമ്മുടെ കർമ്മബന്ധനങ്ങൾ ഇല്ലാതാക്കണം. ശുഭാശുഭ ഫലൈരേവ മോക്ഷ്യസേ കർമ്മബന്ധനൈഹി. അങ്ങനെ ചെയ്യുന്നത് വഴി എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുന്നത് വഴി നമുക്ക് കർമ്മബന്ധനത്തിൽ നിന്ന് മോചിതരാക്കുവാൻ സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ഈ അധ്യായത്തിൽ അങ്ങനെ ഭഗവാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. എന്ത്? മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു. ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കുവാനായിട്ട് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കുന്നത് വഴി ഒരു ഭക്തന് അവന്റെ മനസ്സിനെ ഉറപ്പിക്കാൻ കഴിയുന്ന അവന്റെ ഐശ്വര്യങ്ങളെ കുറിച്ചും സൃഷ്ടിയിൽ സമൃദ്ധവും ശക്തവും മനോഹരവുമായ കാര്യങ്ങൾ കാണുമ്പോൾ ഭഗവാനെ എങ്ങനെ ഓർക്കാമെന്നും ഈ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുകയാണ്. 9-ാം അധ്യായത്തിന്റെ ഉപസംഹാരം മനസ്സിനെ ഭഗവാനിൽ കേന്ദ്രീകരിച്ച ഒരു ശുദ്ധ ഭക്തനാകണം എന്നാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. മന്മനാഭവ മദ്ഭക്തോ, ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാനെല്ലാം സമർപ്പിക്കുക, ഭഗവാനെ വണങ്ങുക, ഇതെല്ലാം ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഏകാഗ്രമാക്കേണ്ടതുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങളും കൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കേണ്ടതായിട്ടുണ്ട്. വിശുദ്ധാവസ്ഥയിലുള്ള ജീവാത്മാക്കളാണ് ഭക്തന്മാർ എന്ന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. ഭക്തന്മാരുടെ ഭക്തനുമാണ് ഭഗവാൻ. ഭക്തന്മാരങ്ങനെ ഭഗവാനെ അനന്യമായ ചിന്തയോടുകൂടി ആരാണോ ഭഗവാനെ സേവിക്കുന്നത് അവർ ഭഗവാനിലുമുണ്ട്. ഭഗവാൻ പറയുന്നത് എന്റെ ചിന്തയിൽ അവരും വർത്തിക്കുന്നു. ഭഗവാന്റെ ചിന്തയിൽ ആ ഭക്തന്മാർ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും. അതായത് ഭക്തന്മാരുടെ ഭക്തനായിട്ട് ഭക്തവത്സലനായിട്ട് ഭഗവാൻ പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിനുള്ള ഉദാഹരണമാണ് അംബരീഷ മഹാരാജാവ്. അംബരീഷ മഹാരാജാവ് തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് ഭഗവാനെ സേവിച്ചു കൊണ്ടിരുന്നു. അത് ഭാഗവതത്തിലുള്ള ഒരു കഥയാണത്. അംബരീഷ മഹാരാജാവ് ഇതേപോലെ തന്നെ ശ്രീരാമചന്ദ്രന്റെ വംശത്തിൽ സൂര്യവംശത്തിലെ ഒരു രാജാവായിരുന്നു. അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനായിരുന്നു ഭഗവാന്റെ. ആ ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിൽ പ്രസാദിച്ച് അദ്ദേഹത്തിൽ സന്തുഷ്ടനായിട്ട് അംബരീഷ മഹാരാജാവിന് തന്റെ സുദർശന ചക്രത്തെ കൊടുക്കുകയുണ്ടായി. എന്തിനു വേണ്ടിയിട്ട്? ആ ഭക്തന് ഒരു ഉപഹാരമായിട്ട് തന്റെ സുദർശന ചക്രത്തെ അംബരീഷ മഹാരാജാവിന് ഭഗവാൻ വിഷ്ണു കൊടുക്കുന്നു. അപ്പോൾ ആ അംബരീഷ മഹാരാജാവിന് എപ്പോൾ എന്ത് ആപത്ത് വരുമ്പോഴും ആ സുദർശന ചക്രം അദ്ദേഹത്തെ രക്ഷിക്കുവാൻ വരും എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ആ ഭക്തനുള്ള ഒരു ഉപഹാരമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തവണ അംബരീഷ മഹാരാജാവ് ഒരു വർഷത്തെ ഏകാദശി വ്രതം നോൽക്കുന്നു. ആ ഏകാദശി വ്രതം നോറ്റിട്ട് ഒരു വർഷം പൂർത്തിയാകുന്ന അന്ന്, ദ്വാദശിയുടെ അന്ന് ഏകാദശി വ്രതം അവസാനിപ്പിക്കാനായിട്ട് ദ്വാദശി പാരണ ചെയ്യണം. എല്ലാവർക്കും അറിയാം. ആ പാരണ ചെയ്തിട്ട് പാരണ സമയം തീരുന്നതിന് മുൻപ് പാരണ വീട്ടിയാൽ മാത്രമേ ഏകാദശിയുടെ പുണ്യം ലഭിക്കുന്നുള്ളൂ. അപ്പോൾ അന്നത്തെ ദിവസം അംബരീഷ മഹാരാജാവ് എല്ലാ ബ്രാഹ്മണരെയും വിളിച്ചുകൂട്ടി അവർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം കൊടുക്കുന്നു, അവർക്ക് വേണ്ടുന്ന ഉപഹാരങ്ങളെല്ലാം കൊടുക്കുന്നു, ദാനങ്ങൾ ചെയ്യുന്നു. അതെല്ലാം ചെയ്തിട്ട് അദ്ദേഹം സ്വയം ദ്വാദശി പാരണ ചെയ്തിട്ട് ഏകാദശി വ്രതം അവസാനിപ്പിക്കാനായിട്ട് പുറപ്പെടുമ്പോഴാണ് ആര് വരുന്നത്? ദുർവാസ മഹർഷി അവിടെ. ദുർവാസ മഹർഷി വന്നപ്പോൾ രാജാവ് അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി നമുക്ക് ഒരുമിച്ച് ദ്വാദശി പാരണ വീടാമെന്നെല്ലാം പറഞ്ഞ് സ്വീകരിക്കുന്നു. പക്ഷെ ദുർവാസ മഹർഷി പറയുന്നു, എനിക്ക് ദ്വാദശിയല്ലേ, ഞാൻ യാത്ര ചെയ്തു വരികയാണ്, കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് പ്രസാദം സേവിക്കാം. ശരി എന്ന് പറഞ്ഞ അദ്ദേഹം അപ്പോൾ അടുത്തുള്ള തടാകത്തിലേക്ക് നദിയിലേക്ക് കുളിക്കാൻ പോകുന്നു. പക്ഷെ അദ്ദേഹം ഒരു യോഗിയാണ്. യോഗി എന്ന് പറഞ്ഞാൽ യോഗ ശക്തികളെല്ലാം കിട്ടുവാനുള്ള പ്രയത്നിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അനേക യോഗ ശക്തികൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ഭക്തനല്ല, ശുദ്ധ ഭക്തനല്ല. അംബരീഷ മഹാരാജാവിന്റെ മാതിരി ഒരു ശുദ്ധ ഭക്തനല്ല അദ്ദേഹം. പക്ഷെ ഒരു മിസ്റ്റിക് യോഗി എന്ന് പറയും. അദ്ദേഹത്തിന് ആകാശത്തിൽ കൂടെ സഞ്ചരിക്കാം. അനേകം ശക്തികൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. തപസ് ചെയ്ത് അനേകം ശക്തികൾ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. ആത്മജ്ഞാനം ലഭിച്ച വ്യക്തി, ഒരു സന്യാസിയുമാണ് അദ്ദേഹം.
അപ്പോൾ അദ്ദേഹം ആ നദിയിൽ ചെന്ന് അതിൽ യോഗ പരിശീലനം ചെയ്യാൻ തുടങ്ങി. അതായത് പല വിധത്തിലുള്ള യോഗ പരിശീലനങ്ങളുണ്ട്. അതെല്ലാം അദ്ദേഹം ഈ കാര്യത്തെ കുറിച്ച് തന്നെ മറന്നുപോയി. അപ്പോൾ സമയം പോകുന്നു, പാരണ വീടിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു വർഷത്തെ ഏകാദശി വ്രതം നിഷ്ഫലമാകുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഗുരു അദ്ദേഹത്തോട് പറയുന്നു, അങ്ങ് നിർജ്ജല വ്രതം എടുത്തിരുന്നത് കൊണ്ട് അങ്ങ് കുറച്ച് തീർത്ഥം സേവിച്ചുകൊണ്ട് അങ്ങേക്ക് പാരണ വീടാം, തെറ്റൊന്നുമില്ല. ആഹാരം കഴിക്കുന്നത് ദുർവാസ മഹർഷി വന്നിട്ട് നമുക്ക് കഴിക്കാമെന്ന് പറയുന്നു. ശരി, രാജാവ് അതിന് സമ്മതിച്ചു. തീർത്ഥം സേവിച്ച് ദ്വാദശി പാരണ വീടുന്നു. പക്ഷേ ദുർവാസ മഹർഷി ഒരു ഭക്തനല്ലായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് രാജാവിന്റെ ഈ കാര്യങ്ങൾ അദ്ദേഹത്തിന് യോഗ്യമായത് കൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കുവാനും സാധിച്ചു. പക്ഷേ ആ ഒരു ഭക്തനായിരുന്നിട്ട് കൂടി അംബരീഷ മഹാരാജാവിനെ മനസ്സിലാക്കാൻ ഈ ദുർവാസ മഹർഷിക്ക് സാധിച്ചില്ല. അദ്ദേഹം സ്വയം ഒരു ഭക്തനല്ലാതിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് രാജാവിന്റെ ഈ പെരുമാറ്റത്തിൽ ദേഷ്യം വരുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു? കോപാകുലനായിട്ട് അദ്ദേഹം രാജധാനിയിലേക്ക് വരുന്നു. തന്റെ ജടയിൽ നിന്ന് ഒരു ജടയെടുത്ത് പറിച്ച് ഒരു കൃത്യയെ ഉണ്ടാക്കുന്നു. ആ കൃത്യ രാജാവിനെ വധിക്കുവാനായിട്ട് വരികയാണ്. അപ്പോൾ രാജാവിന് ഭഗവാൻ ഉപഹാരമായിട്ട് കൊടുത്തിട്ടുള്ള, അനുഗ്രഹമായിട്ട് കൊടുത്ത ആ സുദർശന ചക്രം പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് ആ കൃത്യയെ വധിക്കുന്നു. വീണ്ടും അതെന്ത് ചെയ്യുന്നു? ഇതിന് കാരണക്കാരനാരാണ്? ദുർവാസ മഹർഷി. ദുർവാസ മഹർഷിയുടെ പുറകെ പോവുകയായി. അപ്പോൾ ദുർവാസ മഹർഷി ഒരു ഭക്തനല്ലാത്തത് കൊണ്ട് ആ ഒരു വിനയവും ഒന്നും തന്നെ ദുർവാസ മഹർഷിയിലും ഉണ്ടായിരുന്നില്ല. താൻ ആ രാജാവ് ഒരു ഭക്തനാണ്, അദ്ദേഹം ഒന്നുകിലും ഒരു ചക്രവർത്തിയാണ്, ഈ രാജ്യത്തിന്റെ എല്ലാം അധിപതിയാണ്, അദ്ദേഹത്തോട് താൻ തെറ്റ് കാണിച്ചു എന്നുള്ള ഒരു ചിന്ത പോലും ദുർവാസ മഹർഷിക്ക് ഉണ്ടായില്ല. ദുർവാസ മഹർഷി എന്ത് ചെയ്തു? തിരിച്ചോടുന്നു. എന്തിനു വേണ്ടിയിട്ട്? ആരെങ്കിലും തന്നെ രക്ഷിക്കും, താനൊരു മഹർഷിയാണ്, ഒരു വലിയ വ്യക്തിയാണ്, തന്നെ ഏതെങ്കിലും ദേവന്മാർ രക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം ബ്രഹ്മാവിന്റെ പക്കലേക്ക് ഓടി. ബ്രഹ്മാവ് പറഞ്ഞു, ഇത് വിഷ്ണുവിന്റെ ആയുധമാണ്, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ശിവന്റെ അടുത്തേക്ക് പോകുന്നു. ശിവനും പറയുന്നു, ഇത് ഭഗവാൻ വിഷ്ണുവിന്റെ ആയുധമാണ്, ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല. അദ്ദേഹം തിരിച്ച് വിഷ്ണുവിന്റെ അടുത്തേക്കും പോകുന്നു. അപ്പോൾ അദ്ദേഹം ഒരു യോഗി ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലേക്കും പ്രവേശിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ആത്മജ്ഞാനം ലഭിച്ച വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ ഈ ഭഗവാൻ വിഷ്ണുവിന്റെ, അതായത് ക്ഷീരസാഗര വിഷ്ണുവിന്റെ ധാമമുണ്ട്. അവിടേക്ക് അദ്ദേഹം പ്രവേശിക്കുന്നു. അവിടെ പോയിട്ട് വിഷ്ണുവിനോടും അദ്ദേഹം പറയുന്നു. പക്ഷെ വിഷ്ണു പറയുന്നു, അഹം ഭക്തപരാധീനഃ, ഞാൻ ഭക്തന്മാരുടെ സേവനങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്, ഞാൻ ഭക്തവത്സലനാണ്, ഭക്തന്മാർക്ക് എതിരെ ഞാൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അങ്ങ് എന്റെ ഭക്തനെ വളരെയധികം വേദനിപ്പിച്ചു. ആ ഭക്തനെ സംഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കൃത്യം ഉണ്ടാക്കിയത്. അതിൽ നിന്ന് തെറ്റ് സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് അങ്ങ് അംബരീഷന്റെ തന്നെ കാലിൽ വീണ് മാപ്പ് ചോദിക്കണം എന്നാണ് ഭഗവാൻ വിഷ്ണു കൂടെ പറയുന്നത്. അത് കേട്ട് ദുർവാസ മഹർഷിക്ക് വേറൊന്നും ചെയ്യാനുണ്ടായില്ല. അദ്ദേഹം തിരിച്ച് അംബരീഷ മഹാരാജാവിന്റെ അടുത്തേക്ക് തന്നെ പോകുന്നു. അപ്പോൾ ഇത് കാണിക്കുന്നത് എന്താണ്? ഭക്തൻ. പക്ഷെ അംബരീഷ മഹാരാജാവ് ഒരു കുലുക്കവും ഇല്ലാതെ അദ്ദേഹം ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഈ ലോകത്തിൽ ഒന്നും തന്നെ നടക്കുകയില്ല എന്ന് മനസ്സിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം കൈകൂപ്പി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദുർവാസ മഹർഷി വരുന്നത്, കാരണം ദുർവാസ മഹർഷി അദ്ദേഹത്തിന്റെ ഗസ്റ്റാണ്, അതിഥിയാണ്. അദ്ദേഹത്തെ ഊണ് കഴിക്കാൻ അല്ലെങ്കിൽ ആഹാരം കഴിക്കാനായിട്ട് രാജാവ് ക്ഷണിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അതിഥി ആയതുകൊണ്ട് അദ്ദേഹം തിരിച്ചു വരുന്നത് വരെ ജലപാനം പോലും ചെയ്യാതെ അംബരീഷ മഹാരാജാവ് അവിടെ കാത്തിരുന്നു എന്നാണ് പറയുന്നത്. അതിന് എത്ര വർഷമെടുത്തു? ദുർവാസ മഹർഷി ക്ഷീരസാഗരം വരെ പോയിട്ട് തിരിച്ചു വരാനായിട്ട് 1000 വർഷം എടുത്തു. 1000 വർഷം ഇദ്ദേഹം അവിടെ അംബരീഷ മഹാരാജാവ് ദുർവാസ മഹർഷിയെ കാത്തിരുന്നു. കാരണം നമ്മുടെ ഈ കണക്കല്ല, മുകളിലെ ലോകങ്ങളിലേക്ക് പോകും തോറും വർഷത്തിന്റെ കണക്ക് കൂടുതലാണ്, ആയുസ് കൂടുതലാണ്. അദ്ദേഹം അത്രയും വർഷം കാത്തിരിക്കുന്നു. അപ്പോഴാണ് ദുർവാസ മഹർഷിക്ക് അംബരീഷ മഹാരാജാവിന്റെ മഹത്വം മനസ്സിലാകുന്നത്, ഒരു ഭക്തന്റെ മഹത്വം. അംബരീഷ മഹാരാജാവ് ഒരു ഭക്തനായതുകൊണ്ട്, ശുദ്ധ ഭക്തനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രമാത്രം ആ ഒരു പേഷ്യൻസും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് സദാസമയവും ഭഗവാന്റെ സ്മരണയിലിരിക്കുവാനും
തന്നോട് തെറ്റ് ചെയ്തവരോടും പൊറുക്കാനുള്ള ആ ഒരു വിശാല മനസ്കതയും എല്ലാവരിലും ഭഗവാനെ കാണുവാൻ സാധിക്കുന്ന ഒരു ശക്തിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അംബരീഷ മഹാരാജാവ് എങ്ങനെയാണ് തന്റെ ഇന്ദ്രിയങ്ങൾ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഭഗവാനെ സേവിക്കുന്നത് എന്ന് ഭാഗവതത്തിൽ ശ്ലോകങ്ങളുണ്ട്. സവൈ മനഃ കൃഷ്ണ പദാരവിന്ദയോർ വചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനേ. സവൈ മനഃ കൃഷ്ണ പദാരവിന്ദയോർ, അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭഗവാന്റെ പാദങ്ങളെ, പാദാരവിന്ദയോർ, അദ്ദേഹത്തിന്റെ ഭഗവാന്റെ ആ പാദങ്ങളെ സദാസമയം സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. വചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ, വചങ്ങളെ അതായത് വാക്കുകൾ എല്ലായ്പ്പോഴും ഭഗവാന്റെ ആ വൈകുണ്ഠനാഥന്റെ ഗുണങ്ങളെ വർണ്ണിക്കുവാനായിട്ട് തന്റെ വാക്കുകളെ ഉപയോഗിക്കുന്നു. കരൗ ഹരേ മന്ദിരമാർച്ചനാദിഷു, കൈകൾ കൊണ്ട് ഭഗവാന്റെ അമ്പലങ്ങൾ തുടച്ച് വൃത്തിയാക്കുവാനും മിനുസമാക്കുവാനും അദ്ദേഹം ഉപയോഗിക്കുന്നു. ശ്രുതിം ചകാരാച്യുത സത്കഥോദയെ, ശ്രുതിം അദ്ദേഹത്തിന്റെ കേൾവി, ശ്രവണം, എപ്പോഴും ഭഗവാന്റെ കഥകളെ കുറിച്ച് കേൾക്കുവാനായിട്ട് അദ്ദേഹം തന്റെ ചെവികളെ അല്ലെങ്കിൽ ശ്രവണത്തെ ഉപയോഗിക്കുന്നു. മുകുന്ദ ലിംഗാലയ ദർശനേ ദൃശ്യൗ, തന്റെ കണ്ണുകളെ ഭഗവാന്റെ രൂപത്തെ കാണുവാനായിട്ട് തന്റെ കണ്ണുകളെ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. നൃത്യഗാത്ര സ്പർശേംഗ സംഗമം, തന്റെ കരങ്ങളെ ആ ഭഗവാന്റെ മറ്റുള്ള ഭക്തന്മാരെ ആലിംഗനം ചെയ്യുവാനായിട്ട് തന്റെ ദേഹത്തെ ഉപയോഗിക്കുന്നു. ഭക്തന്മാരുടെ ശരീരസ്പർശനത്തിൽ സ്വദേഹം കൊണ്ട് ഭക്തന്മാരുടെ ശരീരത്തെ സ്പർശിക്കുവാനും അവരെ സ്വീകരിക്കുവാനും അവരെ ആലിംഗനം ചെയ്യുവാനായിട്ട് ഉപയോഗിക്കുന്നു. തദ്ഭൃത്യഗാത്ര സ്പർശേംഗ സംഗമം ഘ്രാണം ച തത്പാദ സരോജ സൗരഭേ ശ്രീമത് തുളസ്യാ രസനാം തദർപ്പുതേ. ഘ്രാണം, ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിരിക്കുന്ന തുളസിയെ മണക്കുവാൻ, ആ തുളസിയുടെ ഗന്ധമേൽക്കുവാനായിട്ട് തന്റെ നാസികയെ അദ്ദേഹം ഉപയോഗിക്കുന്നു. പാദൗ ഹരേ ക്ഷേത്ര പദാനുസർപ്പണേ, തന്റെ പാദങ്ങൾ ഭഗവാന്റെ പല ദിക്കിലും പല രൂപത്തിലുള്ള ആലയങ്ങളുണ്ട്, ദേവാലയങ്ങളുണ്ട്, അമ്പലങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. അവയിലേക്ക് ആ ദർശനം, ഭഗവാന്റെ ആ രൂപത്തെ ദർശിക്കുവാനായിട്ട് പോകുവാനായിട്ട് തന്റെ പാദങ്ങളെ അദ്ദേഹം ഉപയോഗിച്ചു. ശിരോ ഋഷികേശ പദാഭിവന്ദനെ, തന്റെ ശിരസ് എന്തിനായിട്ട് അദ്ദേഹം ഉപയോഗിച്ചു? ഭഗവാനെ നമസ്കരിച്ച് ഭഗവാന്റെ പാദത്തിൽ തന്റെ ശിരസിനെ അർപ്പിക്കുവാനായിട്ട് അദ്ദേഹം തന്റെ ശിരസിനെ ഉപയോഗിച്ചു. കാമം ച ദാസ്യേനതു കാമകാമ്യയ, അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ എന്താണ്? അദ്ദേഹത്തിന് സ്വന്തമായിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നോ? ആഗ്രഹം ഇല്ലാത്ത മനുഷ്യരുണ്ടാകില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തായിരുന്നു ആഗ്രഹം? ഭഗവാന്റെ അഭീഷ്ടങ്ങളെ പൂർത്തീകരിക്കുക, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുക, അത്ര മാത്രമാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ഭഗവാൻ മന്മനാഭവ മദ്ഭക്തോ മതിയാചി മാം നമസ്കുരു എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അഭീഷ്ടത്തിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കുവാനും, അപ്പോൾ മന്മന, നമ്മുടെ മനസ്സിൽ ഭഗവാനെ അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം ഭഗവാന്റെ നാമം ജപിച്ചു നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ രൂപം ദർശിക്കുവാൻ നമുക്ക് സാധ്യമാകുകയില്ല. കാരണം അനേക ജന്മങ്ങളായിട്ട് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പല ശരീരങ്ങൾ എടുത്തുകൊണ്ട് പല ആഗ്രഹങ്ങൾക്കായി കൊണ്ട് ജീവിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ മറന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് ഭഗവാന്റെ സേവയിൽ ഏർപ്പെടുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ചിന്ത എപ്പോഴും ഭഗവാനെ സേവിക്കുന്നതിൽ അടുത്തത് എന്താണ് നമുക്ക് ചെയ്യാനുള്ളത് എന്നുള്ള ഒരു ഭഗവാനെ സേവിക്കാൻ എന്താണ് അടുത്ത കൃത്യം, അതാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുക. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മൾ ഭഗവാനെ സേവിക്കണം. അല്ലാതെ ഏതെങ്കിലും ഒരു ഇന്ദ്രിയം മാത്രം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക, അപ്പോൾ ബാക്കിയുള്ള ഇന്ദ്രിയങ്ങളെല്ലാമോ അത് ഭൗതിക സേവനത്തിലായിരിക്കും ഏർപ്പെടുക. അങ്ങനെയല്ല. അങ്ങനെ ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കും, തന്നിൽ മനസ്സുറപ്പിക്കാൻ പറയുമ്പോൾ മനസ്സുറപ്പിക്കണം. അതോടൊപ്പം മറ്റുള്ള ഇന്ദ്രിയങ്ങളും അതനുസരിച്ച് തന്നെ മനസ്സിനെ ഭഗവാന്റെ പാതാരവിന്ദത്തിൽ ഉറപ്പിക്കുവാനായിട്ട് മറ്റുള്ള ഇന്ദ്രിയങ്ങളും മനസ്സിനെ സഹായിക്കണം. എല്ലാ ഇന്ദ്രിയങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ഈ അധ്യായത്തിൽ
ഭഗവാനെ കുറിച്ച് നമുക്ക് തത്വത്തിൽ മനസ്സിലാക്കിയാൽ മാത്രമേ ഭഗവാനിൽ ഉറച്ച വിശ്വാസം നമ്മിൽ ഉണ്ടാകുകയുള്ളൂ. ഭഗവാനെ സേവിക്കുന്നതിന്റെ ആവശ്യം നമുക്ക് മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ അധ്യായത്തിൽ ഭഗവാന്റെ ഐശ്വര്യത്തെ കുറിച്ച്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ വീണ്ടും നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ കൃഷ്ണൻ ഭഗവാന്റെ ഐശ്വര്യങ്ങളുടെ വിവരണത്തിലാണ് ഈ അധ്യായം ഉള്ളത്. അത് കേൾക്കുന്നതിലൂടെ നമ്മുടെ ഭക്തി നമുക്ക് വർദ്ധിപ്പിക്കുവാൻ, നമ്മുടെ വിശ്വാസം നമുക്ക് വർദ്ധിപ്പിക്കുവാൻ, ആ ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അപ്പോൾ ഈ അധ്യായത്തിന്റെ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങൾ എല്ലാറ്റിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. 8 മുതൽ 11 വരെ ചതുശ്ലോകി ഭഗവത്ഗീത പറയുന്നു. 12 മുതൽ 42 വരെ അർജുനന്റെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ തന്റെ വിഭൂതികളെ കുറിച്ച് വിശദീകരിക്കുകയാണ്. അപ്പോൾ 1 മുതൽ 7 വരെ, 1 മുതൽ 3 വരെ ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് കൃഷ്ണൻ എന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. എന്തുകൊണ്ടാണത്? ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഉറച്ച വിശ്വാസത്തോടുകൂടി ഭഗവാനെ നമ്മൾ സേവിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഭഗവാനെ മനസ്സിലാക്കാതെ നമുക്ക് ഭഗവാനിൽ ആരാധനയിൽ ശ്രദ്ധയുണ്ടാകുകയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ സ്വയം അദ്ദേഹത്തെ കുറിച്ച് ഈ ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ, ഭഗവാനെ ആരാധിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പാപങ്ങളെല്ലാം തീർക്കാൻ സാധിക്കുന്നു, പാപത്തിൽ നിന്ന് മുക്തരാകുവാൻ സാധിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. 4 മുതൽ 6 വരെ എല്ലാ ഗുണങ്ങളും മനോഭാവങ്ങളും, വിദ്യാബോധം, ആത്മനിയന്ത്രണം, അപകീർത്തി എന്നിവയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. പ്രപഞ്ചത്തിന്റെ പൂർവികർ പോലും ഭഗവാന്റെ മനസ്സിൽ നിന്നാണ് ജനിച്ചത്. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ സൃഷ്ടി മുഴുവനും ഭഗവാനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. 7ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ മഹത്വം അറിയുന്നവർ ഭഗവത് സേവനത്തിൽ മുഴുകുന്നു. കാരണം ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ ഭൗതികതയിൽ ഒന്നിലും തന്നെ ആകർഷണം ഉണ്ടാകുകയില്ല. നമ്മുടെ എല്ലാ ചിന്തയും ആ ഭഗവാനെ നമുക്ക് എങ്ങനെ പ്രാപിക്കുവാൻ സാധിക്കുമെന്നായിരിക്കും. അങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ മുഴുകുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് ഇനി ശ്ലോകത്തിലേക്ക് കടക്കാം. വിഭൂതി യോഗം. ശ്രീ ഭഗവാൻ ഉവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രീയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. വീണ്ടും ഭഗവാൻ നമ്മളോട് ഭഗവാനെ കുറിച്ച്, അദ്ദേഹത്തെ കുറിച്ച് സ്വയം പറഞ്ഞു തരികയാണ്. അപ്പോൾ ഭഗവാനെ കുറിച്ച് അദ്ദേഹം സ്വയം പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഈ അധ്യായത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഉൽപ്പത്തി, അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെക്കാളും മേലേക്ക് ആരും തന്നെയില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ മഹത്വം ഭഗവാന് മാത്രമേ അറിയുള്ളൂ. ഭഗവാന്റെ മഹത്വം എത്രമാത്രമുണ്ട്, അദ്ദേഹത്തിന്റെ ഐശ്വര്യം എത്രമാത്രമുണ്ട്, അദ്ദേഹത്തിന്റെ വിഭൂതികൾ എന്തൊക്കെയാണ്, ഇതെല്ലാം ഭഗവാന് മാത്രമേ അറിയുകയുള്ളൂ പൂർണ്ണമായിട്ട്. മറ്റുള്ളവരെല്ലാവരും ഭഗവാൻ എത്രമാത്രം പറഞ്ഞു തന്നിട്ടുണ്ടോ അത്രമാത്രം അവർക്ക് മനസ്സിലാകും. കാരണം അതിന് ഉദാഹരണം പറയുന്നത്, ഇപ്പോൾ അനേക തരത്തിലുള്ള പക്ഷികളെ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുവാൻ സാധിക്കും. എല്ലാ പക്ഷികൾക്കും ഒരേ ഉയരത്തിൽ പറക്കുവാൻ സാധിക്കുമോ? ഇല്ല. കാരണം ചിലർക്ക് കുറച്ചിപ്പോൾ പ്രാവുകളാണെങ്കിൽ അവർക്ക് മരത്തിന്റെ ഒരു പൊക്കം വരെ മാത്രമേ അവർക്ക് പറക്കുവാൻ സാധിക്കുള്ളൂ. പ്രാവുകൾക്ക്, കാക്കകൾക്ക് എല്ലാം അതിലും ഉയർന്ന് ആ ആകാശത്തിന്റെ മേലോളം അവർക്ക് പറക്കുവാൻ സാധിക്കുകയില്ല. അതേപോലെ അതിലും ചെറിയ പക്ഷികളാണെങ്കിൽ ചെറിയ ഉയരത്തിൽ മാത്രമേ പറക്കുവാൻ സാധിക്കുള്ളൂ. എന്നാൽ ഒരു ഈഗിളിന് അല്ലെങ്കിൽ ഒരു പരുന്തിന് വളരെയധികം ഉയരത്തിൽ പറക്കുവാൻ സാധിക്കും. എങ്കിലും പരുന്തും എത്രമാത്രം ഉയരത്തിൽ പറന്നാലും ആകാശം അതിനും മേലെയാണ്. ആകാശത്തെ സ്പർശിക്കാനായിട്ട് പരുന്തിനും സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ പറയുന്നത്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ എത്രമാത്രം ഭഗവാനെ ആരാധിച്ചാലും നമ്മുടെ ആ ശക്തിക്കനുസരിച്ച്, നമ്മുടെ ഭക്തിയുടെ അളവനുസരിച്ച് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും.
അല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് അറിവ് തരുന്നതിനനുസരിച്ച്, ജ്ഞാനം തരുന്നതിനനുസരിച്ച് നമുക്ക് ഭഗവാനെ അറിയുവാൻ സാധിക്കുമെന്നല്ലാതെ ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് ആർക്കും തന്നെ സാധ്യമല്ല. അത് ഭഗവാന് മാത്രമേ അദ്ദേഹത്തിന്റെ ശക്തി, അദ്ദേഹത്തിന്റെ വിഭൂതി, അദ്ദേഹത്തിന്റെ ഐശ്വര്യം എത്രമാത്രം ഉണ്ട് എന്ന് അറിയുകയുള്ളൂ. അദ്ദേഹം നമുക്ക് എത്രമാത്രം കനിഞ്ഞ് അനുഗ്രഹിക്കുന്നുവോ, നമുക്ക് എത്രമാത്രം കപ്പാസിറ്റി ഉണ്ടോ, അതായത് നമ്മുടെ ആ ഭക്തിയുടെ അളവനുസരിച്ച് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ സ്വയം നമുക്ക് മനസ്സിലാക്കുന്നിടത്തോളം, അതായത് ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എത്രമാത്രം ആ ഭഗവാന്റെ സേവയിലൂടെ നമുക്ക് പാപവിമുക്തരായി നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എത്രമാത്രം മനസ്സിലാക്കുവാൻ സാധിക്കുന്നുവോ അത്രമാത്രം ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതിലും അപ്പുറത്തേക്ക് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാനെ ആത്മാർപ്പണം ചെയ്ത് ഭഗവാന്റെ ശുദ്ധ ഭക്തരാകുന്നതോടുകൂടി ഭഗവാൻ സ്വയം നമുക്ക്, ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, ഭഗവാൻ സ്വയം നമുക്ക് ബുദ്ധി തരുന്നു എങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കുമെന്ന്. അപ്പോൾ ഭഗവത്ഗീതയിലൂടെ ഭഗവാനിലേക്ക് നമ്മളെ ആകർഷിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അദ്ദേഹത്തെ കുറിച്ച് സ്വയം പറഞ്ഞു തന്നുകൊണ്ട്, അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ആ ബന്ധത്തെ കുറിച്ച് നമുക്ക് വിവരിച്ചു തന്നുകൊണ്ട് ഭഗവാൻ നമ്മളോട് പറയുന്നു, നമ്മളുടെ വാസസ്ഥാനം ആ ഗോലോക വൃന്ദാവനം അല്ലെങ്കിൽ വൈകുണ്ഠ ലോകമാണ്, ഇതല്ല. അവിടേക്ക് പോകുവാനായിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം അതെല്ലാം അദ്ദേഹം അരുളി ചെയ്യുകയാണ്. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, ഇനിയും ഇതുവരെ ഉപദേശിച്ചതിനെക്കാട്ടിലും ഉത്തമമായിട്ടുള്ള ജ്ഞാനം ഭഗവാൻ നമുക്ക് വീണ്ടും ഉപദേശിക്കുകയാണ്. എന്ത് ജ്ഞാനമാണ്? ഭഗവാനെ കുറിച്ച് തന്നെയുള്ള അറിവ് വീണ്ടും ഭഗവാൻ ഉപദേശിക്കുകയാണ്. കാരണം അത് കേൾക്കുന്നതോടുകൂടി കൂടുതൽ കൂടുതൽ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്ന്. അപ്പോൾ കാരണം എന്താണ്? അദ്ദേഹം എന്തിനു വേണ്ടിയിട്ട് ഇവിടെ പറയുന്നു എന്ന് ഇവിടെ ഭഗവാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അധ്യായം 7 ഭഗവാൻ തന്റെ വ്യത്യസ്ത ശക്തികളെ കുറിച്ചും അവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും വിശദീകരിച്ചു. അധ്യായം 7 ഭൂമിരാപോ നലോ വായു ഖമ്മനോ ബുദ്ധിരേവച്ച, ഭഗവാന്റെ ഭൗതിക ശക്തിയും ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ള ആത്മീയ ശക്തിയായിട്ടുള്ള നമ്മൾ ജീവജാലങ്ങളെ കുറിച്ചും ഭഗവാൻ വിവരിച്ചു. അധ്യായം 9 ഉറച്ച ബോധ്യത്തിൽ ഭക്തി സ്ഥാപിക്കാൻ ഭഗവാൻ തന്റെ വ്യത്യസ്തമായ ശക്തികളെ കുറിച്ച് വീണ്ടും ഉപദേശിച്ചു. ഈ അധ്യായത്തിൽ ഭഗവാന്റെ നിർദ്ദിഷ്ട ഐശ്വര്യങ്ങളെ കുറിച്ചും ഭഗവാന്റെ പ്രവർത്തനത്തെ കുറിച്ചും അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനം വീണ്ടും ഭഗവാൻ നൽകുകയാണ്. അപ്പോൾ ഇത് അറിയുവാനായിട്ടുള്ള യോഗ്യത എന്താണ്? ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മിൽ എന്താണ് യോഗ്യത ഉണ്ടാക്കേണ്ടത്? കേൾക്കാനുള്ള ആകാംക്ഷ, അതായത് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള നമ്മുടെ ഒരു ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമ്മുടെ ഉള്ളിൽ ഒരു ആഗ്രഹം ഉണ്ടാകണം, ആകാംക്ഷ ഉണ്ടാകണം. ഇനിയും ഭഗവാൻ എന്താണ് പറയാൻ പോകുന്നത്, ഭഗവാന്റെ ശക്തികൾ ഇനിയും കൂടുതൽ എന്തെല്ലാം ഉണ്ട് എന്നെല്ലാം അറിയാനുള്ള ഒരാകാംക്ഷയുണ്ടെങ്കിൽ, ഭഗവാൻ ഈ പറയുന്നതിനോട് നമുക്ക് കൂടുതൽ കേൾക്കുവാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കത് കൂടുതൽ മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ അർജുനനോട് കേൾക്കൂ എന്ന് പറയും. അർജുനന് വീണ്ടും വീണ്ടും കേൾക്കണം, കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഭഗവാൻ വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്. കൃഷ്ണാവബോധം ലഭിക്കണമെന്ന് ആകാംക്ഷയുള്ളവർ തമ്മിൽ മാത്രം പ്രഭാഷണ പാഠങ്ങൾ നടന്നാൽ മതി. അതാണ് നമ്മൾ ഭക്തിവൃക്ഷ ക്ലാസ്സിൽ എല്ലാവരും പങ്കെടുക്കണം, എല്ലാവരും അന്യോന്യം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. കാരണം കൃഷ്ണാവബോധത്തെ കുറിച്ചുള്ള ആ ചർച്ചകൾ നമുക്ക് കൂടുതലായിട്ട് ഭഗവാനെ മനസ്സിലാക്കുവാനായിട്ട് സാധ്യമാകുന്നു. അർജുനന്റെ യോഗ്യത എന്താണ്? ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനും ഭഗവാന്റെ ഭക്തനുമായതുകൊണ്ട് ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തു. അതുപോലെ നമ്മൾ ഭഗവാന്റെ പ്രിയപ്പെട്ടവരായിട്ട് മാറുവാനും ഭക്തിയോടുകൂടി ഇത് കേൾക്കുവാനും ശ്രമിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. നമേ വിദുഹു സുരഗണാഹ പ്രഭവം നമഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പോൾ ദേവന്മാർക്കോ മഹർഷിമാർക്കോ കൂടി ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവില്ല. ഭഗവാന്റെ ഉൽപ്പത്തി എന്താണ്, ഭഗവാന്റെ സ്ഥാനം എന്താണ്, ഭഗവാന്റെ വിഭൂതികൾ എന്തൊക്കെയാണ്, അതൊന്നും അവർക്കും കൂടി അറിഞ്ഞുകൂടാ എന്ന് പറയുന്നു. കാരണം എന്താണ്? ഇവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. അങ്ങനെയുള്ളപ്പോൾ ഭഗവാന്റെ ഉത്ഭവസ്ഥാനം അവർക്ക് എങ്ങനെ മനസ്സിലാകും?
ഭഗവാനിൽ നിന്നാണ് ഈ ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള എല്ലാ പ്രപഞ്ചങ്ങളും എല്ലാ ജീവജാലങ്ങളും എല്ലാവരും ഉത്ഭവിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഭഗവാനെ കുറിച്ച് അവർക്ക് പൂർണ്ണമായ അറിവുണ്ടാകാൻ സാധ്യതയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പക്ഷേ അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാം, ഭഗവാനാണ് പരമദിവ്യാത്മ പുരുഷൻ എന്ന് അവർക്ക് അറിയാം. അതുകൊണ്ടാണ് ദേവകി 8ാമത്തെ പുത്രനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് ആ ദേവകി വസിക്കുന്ന ആ കംസന്റെ ജയിലറയിൽ എല്ലാ ദേവന്മാരും മഹർഷിമാരും എല്ലാവരും ഒത്തുചേർന്ന് ഭഗവാനെ അവിടെ സ്തുതിക്കുകയുണ്ടായി. ഭാഗവതത്തിലുണ്ട് അവരുടെ സ്തുതികൾ. അപ്പോൾ അത് അങ്ങനെ സ്തുതിക്കാൻ കാരണം എന്താണ്? ദേവകിയുടെ 8ാമത്തെ പുത്രനായിട്ട് സാക്ഷാത് ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെ സ്വയം അവതരിക്കുന്നു എന്ന് അവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. ആ ഭഗവാന്റെ ആ ഭൗതിക പ്രപഞ്ചത്തിലേക്കുള്ള ആ ഒരു വരവിനെ, ആ ഒരു ആഗമനത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു ആ ദേവന്മാരെല്ലാവരും. പക്ഷെ എങ്കിലും അവർക്ക് അത്രമാത്രം അറിയാമെങ്കിലും പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാൻ അവർക്ക് അറിഞ്ഞുകൂടാ, അവർക്ക് ഭഗവാനെ അറിഞ്ഞുകൂടാ എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. യോ മാമജമനാദിം ച വേത്തി ലോകമഹേശ്വരം അസമ്മൂഢഃ സമർത്ഥ്യേഷു സർവപാപൈഃ പ്രമുച്യതേ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാൻ എന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന പാപമുക്തനാകുന്നു. അപ്പോൾ ഭഗവാനെ ഇങ്ങനെ തത്വത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ അദ്ദേഹത്തെ കുറിച്ചുള്ള ആ അറിവുകളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഭഗവാനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? ഭഗവാൻ ആരാണ് എന്ന് മനസ്സിലാക്കണം. ജനനമില്ലാത്തവനാണ്. യോ മാം അജം, അദ്ദേഹത്തിന് ജനനമില്ല. അത് 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അപ്പോൾ ഇവിടെ ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും എല്ലാം അദ്ദേഹം ജനിക്കുകയല്ലേ ചെയ്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നു, ഞാൻ ജനിക്കുകയല്ല ചെയ്തത്, പിന്നെയോ പ്രകൃതിം സ്വാം അധിഷ്ഠഭ്യ സംഭവാമി ആത്മമായ, എന്റെ സ്വന്തം മായ കൊണ്ട് ഞാൻ ഇവിടെ പ്രത്യക്ഷനാകുക, എന്റെ സ്വന്തം രൂപത്തിൽ, എന്റെ സ്വന്തം ആത്മീയ സ്വരൂപത്തിൽ ഞാൻ ഇവിടെ അവതരിക്കുകയാണ്. സംഭവാമി, ഞാൻ ഇവിടെ പ്രകടമാകുകയാണ് ചെയ്തത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. ഭഗവാന് ജനനമില്ല. ജനനം എന്ന് പറഞ്ഞാൽ ജനിച്ചു കഴിഞ്ഞാൽ അവിടെ മരണവുമുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനിച്ച ഒരാൾക്ക് മരണവുമുണ്ട്. അപ്പോൾ ജനനം എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു ഭൗതികമായ ശരീരം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ജനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ജനനം ഭഗവാനില്ല. ഭഗവാൻ ഇവിടെ ഓരോ തവണ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോഴും തന്റെ സ്വന്തം ആത്മസ്വരൂപത്തിലൂടെ പ്രകടമാകുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ശരീരത്തിനും ആത്മാവിനും തമ്മിൽ വ്യത്യാസമില്ല. നമ്മുടെ ശരീരം ഭൗതികമാണ്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന നമ്മൾ ജീവാത്മാക്കൾ ആത്മീയരാണ്. പക്ഷെ ഭഗവാന്റെ ശരീരത്തിനും ആത്മാവിനും അങ്ങനെയുള്ള ഒരു വ്യത്യാസമില്ല. അങ്ങനെ ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും ഭഗവാനാണ്. ആദി പുരുഷൻ, ആദിമനായിട്ടുള്ള വ്യക്തി ഭഗവാനാണ്. അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. സർവലോക മഹേശ്വരനുമാണ്. എല്ലാ ലോകങ്ങൾക്കും അധിപതിയും ഭഗവാനാണ് എന്ന് അറിയുന്നവൻ. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവർ സർവ പാപത്തിൽ നിന്നും എത്രമാത്രം പാപങ്ങൾ മുൻജന്മങ്ങളിൽ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ഒഴിയുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ ഭഗവാനെ അജൻ എന്ന് പറയുന്നുണ്ട്. ജനനമില്ലാത്തവൻ എന്നർത്ഥം. നമ്മൾ ഈ ജീവാത്മാക്കളും ജനനമില്ലാത്തവരാണ്, ആത്മീയരാണ്. ഭഗവാനെ പോലെ തന്നെ ശാശ്വതരാണ് നമ്മൾ. സച്ചിദാനന്ദ വിഗ്രഹരാണ് നമ്മൾ ജീവാത്മാക്കളും. എങ്കിലും ഭൗതിക ശരീരം ലഭിക്കുന്നത് കൊണ്ട് നമ്മൾ മരണപ്പെടുന്നു. ശരീരം മരിക്കുന്നു, വീണ്ടും ജനിക്കുന്നു. അതായത് ആ ജീവാത്മാവിന് വീണ്ടും വീണ്ടും ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ഭഗവാൻ അങ്ങനെയില്ല. ഭഗവാൻ തന്റെ ആത്മസ്വരൂപത്തിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്നു. അതേപോലെ തന്നെ ആ ആത്മസ്വരൂപത്തോടു കൂടി അദ്ദേഹം അപ്രത്യക്ഷനാകുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മിൽ നിന്ന് ഭിന്നരാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കണം. കാരണം ഭഗവാൻ തന്റെ സ്വ ഇച്ഛയാൽ ഇവിടെ അവതരിക്കുന്നു. നമ്മളാണെങ്കിലോ നമ്മൾ പ്രകൃതിയുടെ നിബന്ധനയ്ക്ക് വഴങ്ങിയിട്ട് നമ്മൾക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള ശരീരം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സെലക്ട് ചെയ്യുന്നില്ല. നമ്മുടെ അച്ഛനമ്മമാരെയോ നമുക്ക് അടുത്ത ജന്മത്തിൽ ഏത് ശരീരം വേണമെന്നോ നമ്മൾ സെലക്ട് ചെയ്യുന്നില്ല. നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് ഒരു ശരീരം ലഭിക്കുന്നു. ഓരോ തരത്തിലുള്ള അച്ഛനമ്മമാർ ലഭിക്കുന്നു.
ആ ഓരോ ബന്ധനത്തിൽ നമ്മൾ പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഭഗവാനോ, അദ്ദേഹം ഓരോ തവണയും അവതരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവിനെയും മാതാവിനെയും അദ്ദേഹം സെലക്ട് ചെയ്യുന്നു. ഏത് കുടുംബത്തിൽ എപ്പോൾ അവതരിക്കണമെന്ന് അദ്ദേഹം സ്വയം തീരുമാനിക്കുന്നു. അപ്പോൾ നമ്മളും ഭഗവാനും തമ്മിൽ ഗുണത്തിൽ വ്യത്യാസമില്ലെങ്കിലും ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ് എന്ന് മനസ്സിലാക്കണം. വേത്തി, ലോക മഹേശ്വരം എന്നീ വാക്കുകൾ സൂചിപ്പിക്കുന്നത് പ്രപഞ്ചത്തിലെ സർവഗ്രഹ വ്യൂഹങ്ങൾക്കും പരമാധികാരി ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് എന്നാണ്. അപ്പോൾ ഭഗവാനിൽ നിന്നാണ് എല്ലാത്തിന്റെയും ഉത്ഭവം ഉണ്ടായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ശ്രീകൃഷ്ണൻ സൃഷ്ടിജാലങ്ങളിൽ നിന്ന് വിഭിന്നനാണ് എന്ന് അറിയുന്നവർക്ക് വേഗത്തിൽ പാപഫലങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ഭഗവാനെ അറിയണമെങ്കിലും നമുക്ക് പാപഫലങ്ങളിൽ നിന്ന് മോചനം ലഭിക്കണം. ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാപഫലത്തിൽ നിന്ന് മോചനം ലഭിക്കും. രണ്ടായാലും നമുക്ക് പാപത്തിൽ നിന്ന് മോചനം ഉറപ്പാണ്. ഇനി ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഗുണങ്ങളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാനാണ് എന്ന് പറയുന്നു. ബുദ്ധിർജ്ഞാനം അസമ്മോഹ ക്ഷമ സത്യം ദമഃ ശമഃ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ചാഭയമേവ ച അഹിംസ സമത തുഷ്ടി സ്തപോദാനം യശോ യശഃ ഭവന്തി ഭാവാ ഭൂതാനാം മത്ത ഏവ പൃഥക് വിധാഃ. ഇത്രയും ഗുണങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാനാണ് എന്നാണ് പറയുന്നത്. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖ ദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അപ്പോൾ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. അപ്പോൾ ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? വസ്തുതകളെ ശരിയായ കാഴ്ചപ്പാടിലൂടെ വിശകലനം ചെയ്യാനുള്ള കഴിവാണ് ബുദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ ബുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഭൗതിക പ്രപഞ്ചത്തിൽ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഇന്റലിജന്റ്, പരീക്ഷ പാസ്സാകാൻ പരീക്ഷയിൽ 100-ൽ 100 മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിയുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെയല്ല. ഇവിടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെ, ഒരു വസ്തുക്കളെ, എന്തെങ്കിലും ഒരു വസ്തുതയെ കാര്യകാരണ സഹിതമായിട്ട് വിശകലനം ചെയ്ത് മനസ്സിലാക്കാനുള്ള കഴിവ്, അത് തെറ്റോ ശരിയോ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ്, അതിനെ ബുദ്ധി എന്ന് പറയുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള ഒരു ഗുണമാണ് അത്. ജ്ഞാനം, ആത്മാവെന്ത് ജഡമെന്ത് എന്നറിയുന്നതാണ് ജ്ഞാനം. സർവകലാശാല വിദ്യാഭ്യാസം കൊണ്ട് നേടുന്ന സാധാരണ ജ്ഞാനം ഭൗതിക പദാർത്ഥത്തെ സംബന്ധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ജീവാത്മാവിന്റെ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ജീവാത്മാവിന് വേണ്ടുന്ന ഗുണങ്ങൾ ജീവാത്മാവ് തന്റെ ബുദ്ധി ഉപയോഗിച്ച് ശരിയായിട്ട് വിശകലനം ചെയ്യണം. താൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പല പല ജന്മങ്ങളായിട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നതിന്റെ കാരണം ഈ ശരീരം അവബോധത്തിൽ ഉള്ളത് കൊണ്ടാണ്. ആ ശരീര അവബോധത്തിൽ നിന്ന് പുറത്തേക്ക് വരണം എന്നെല്ലാം കാര്യകാരണ സഹിതം വിശകലനം ചെയ്ത് മനസ്സിലാക്കുന്നതാണ്. ഒരു മനുഷ്യൻ അങ്ങനെ മനസ്സിലാക്കുകയാണെങ്കിൽ, അതിനനുസരിച്ച് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് കൃഷ്ണാവബോധത്തിലേക്ക് ഉയരുകയാണെങ്കിൽ അയാൾ ബുദ്ധിയുള്ളവനാണ് എന്നർത്ഥം. അങ്ങനെ ജ്ഞാനം സമ്പാദിക്കണം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ താൻ ആത്മാവെന്ത്, ഈ ജഡപദാർത്ഥം എന്ത്, താൻ ആരാണ്, താൻ ജീവാത്മാവാണ്, താൻ ഇപ്പോൾ ശരീരബോധത്തിലാണുള്ളത്, ആ ശരീരവും താനും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നെല്ലാം മനസ്സിലാക്കുന്നതാണ് ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത്. സംശയമില്ലായ്മ, അസമ്മോഹ എന്ന് പറഞ്ഞാൽ സങ്കോചമില്ലാതെ ആധ്യാത്മിക ശാസ്ത്രം പഠിക്കുന്നത് കൊണ്ട് നേടാം ഈ സംശയമില്ലായ്മ. അന്ധമായി ഒന്നിനെയും സ്വീകരിക്കാൻ പാടില്ല. സങ്കോചം ഒന്നും കൂടാതെ ആധ്യാത്മിക ശാസ്ത്രം താൻ മനസ്സിലാക്കണം, ഭഗവാനെ കുറിച്ച് തന്നെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കണം എന്നുള്ള ചിന്തയോടുകൂടി ആധ്യാത്മിക ജ്ഞാനത്തെ സ്വീകരിക്കാനായിട്ട് മുതിരുന്നതാണ് സംശയമില്ലായ്മ. അതിലൂടെ സംശയങ്ങൾ ഇല്ലാതാകുന്നു. ഭൗതികതയെക്കുറിച്ചും ആധ്യാത്മികതയെക്കുറിച്ചുമുള്ള സംശയങ്ങൾ അങ്ങനെ ഇല്ലാതാകുന്നു. അല്ലാതെ കണ്ണടച്ച് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും സ്വീകരിക്കാൻ പാടില്ല. പിന്നെയോ നമ്മൾ സ്വയം പഠിച്ച് മനസ്സിലാക്കണം. ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി ഭൗതികതയും ആധ്യാത്മികതയും വേർതിരിച്ച് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. ക്ഷമ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ചെറിയ കുറ്റങ്ങൾ ക്ഷമിക്കുക, മറ്റുള്ളവരിൽ നിന്നുള്ള അപമാനം സഹിക്കാൻ ഒരാൾ പരിശീലിക്കണം. കാരണം
ആധ്യാത്മികതയിൽ ഉയരുവാനായിട്ട് മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം, മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം സ്വീകരിക്കാനുള്ള ഒരു ആഗ്രഹം, അതെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. കാരണം നമ്മളെ സ്വയം ഒരു ഏറ്റവും എളിയവനായിട്ട് നമുക്ക് കണക്കാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അകപ്പെട്ടു പോയി, അതുകൊണ്ട് ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അഹംഭാവം ഉണ്ടാകാൻ പാടില്ല. അഹംഭാവം ഇല്ലാതിരിക്കാനുള്ള ആദ്യത്തെ കഴിവ് നമ്മിൽ ഉണ്ടാകേണ്ടത് വിനയമാണ്. എല്ലാവരോടും സഹനശീലത്തോടുകൂടി പെരുമാറുക, ക്ഷമയോടുകൂടി പെരുമാറുക. സത്യം, വസ്തുതകളെ അന്യർക്ക് ഉപകരിക്കാവുന്ന വിധത്തിൽ അവതരിപ്പിക്കുക. വ്യക്തിപരമായ താല്പര്യങ്ങൾക്കായി സത്യത്തെ മറ്റൊരു വിധത്തിൽ അവതരിപ്പിച്ചുകൂടാ. അതിനെയാണ് സത്യം എന്ന് പറയുന്നത്. ഇന്ദ്രിയ സംയമനം, ദമം, ആവശ്യമില്ലാതെ സ്വന്തം സുഖാനുഭോഗങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാതെ നമുക്ക് ആധ്യാത്മികതയിലേക്ക് ഉയരുവാൻ സാധ്യമല്ല, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ടാണത്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭൗതികതയിൽ ഭൗതികമായ വസ്തുക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ഭഗവാനെ നമ്മൾ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുക, ഭഗവാന്റെ സന്തോഷത്തിനായി കൊണ്ട് പ്രവർത്തിക്കുക. അതിനു വേണ്ടിയിട്ട് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഭൗതികതയോട് നമുക്ക് അകലേണ്ടി വരും. അപ്പോൾ രണ്ടിലും ഒരേപോലെ ആസക്തി വളർത്താൻ നമുക്ക് സാധ്യമല്ല. നമുക്ക് ഭൗതികതയിൽ ആസക്തി ഉണ്ടെങ്കിൽ ഭഗവാനിൽ ആസക്തി ഉണ്ടാകാൻ സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഭൗതികതയെ നമ്മൾ ദൂരെ നിർത്തണം, വൈരാഗ്യം പരിശീലിക്കണം. അതിന് വേണ്ടിയിട്ട് ഇന്ദ്രിയ നിയന്ത്രണം അത്യാവശ്യമാണ്. ഇന്ദ്രിയ സുഖഭോഗങ്ങളെ നമ്മൾ കുറച്ച് ഇല്ലാതാക്കണം. മനോനിയന്ത്രണം, ശമഹ, അനാവശ്യ ചിന്തകളിൽ നിന്ന് മനസ്സിനെ മാറ്റി നിർത്തണം. ഉദാഹരണത്തിന് ധനസമ്പാദന ഉപായങ്ങളെ കുറിച്ച് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രാവീണ്യം നേടിയവരും പുണ്യാത്മാക്കളും ആധ്യാത്മിക ആചാര്യന്മാരും ഉത്കൃഷ്ട ചിന്തകരുമായുള്ള സമ്പർക്കം കൊണ്ട് ചിന്താശക്തിയെ വളർത്തിയെടുക്കണം. അതായത് നമ്മൾ സത്സംഗത്തിൽ ഇരുന്നു കൊണ്ട്, ഭഗവാന്റെ ഭക്തന്മാരുമായുള്ള സത്സംഗത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ആധ്യാത്മിക ചിന്ത വളർത്തിയെടുക്കുക. മറ്റുള്ള ഭൗതിക ചിന്തകളെ നമ്മൾ ഉപേക്ഷിക്കുക. സുഖദുഃഖങ്ങൾ കൃഷ്ണാവബോധത്തിന് അനുകൂലമോ പ്രതികൂലമോ ആയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എപ്പോഴും പരിഗണിക്കുന്നു. അതായത് ഭൗതികതയുമായി ബന്ധപ്പെട്ടിട്ടല്ല, സുഖദുഃഖങ്ങൾ എന്നുള്ളത് ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. കൃഷ്ണാവബോധം ചെയ്യുമ്പോൾ നമ്മിൽ സന്തോഷം വളർന്നു വരുന്നുണ്ടോ? അതാണ് ശരിയായിട്ടുള്ള സന്തോഷം. അനുകൂലമായിട്ടുള്ള കാര്യങ്ങളെ സ്വീകരിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകുന്നു. എന്നാൽ കൃഷ്ണാവബോധത്തിന് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രതികൂലമായിട്ട് സംഭവിച്ചാൽ നമ്മൾ അതിൽ ദുഃഖിക്കുന്നു. അങ്ങനെ സുഖവും ദുഃഖവും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ വിശ്വത്തിലെങ്ങും മാനവ സമുദായത്തിലും ദേവന്മാരുടെ സമൂഹത്തിലും ഈ ഗുണങ്ങൾ വെളിപ്പെടുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങളിലുമുണ്ട് വിവിധ മാനവ രൂപങ്ങൾ. ഈ ഗുണങ്ങളെല്ലാം അവിടെയും കാണാൻ സാധിക്കും. ഭൗതിക പ്രപഞ്ചത്തിൽ എമ്പാടും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട ഈ ഗുണങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. കൃഷ്ണാവബോധത്തിലൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഭഗവാൻ ഈ ഗുണങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. എന്നാൽ ആളുകൾ ഈ ഗുണങ്ങളെല്ലാം സ്വയം വളർത്തിയെടുക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്, പ്രഭുപാദ പറയുന്നത്. അപ്പോൾ ഇനിയും അടുത്ത ഗുണങ്ങൾ എന്തൊക്കെയാണ്? ജനന മരണം. ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ജനനവും മരണവും ഇല്ല. പക്ഷേ ഭവോ ഭാവോ, അതിനെക്കുറിച്ച് നമ്മൾ സത്യത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. തൃപ്തി എന്ന് പറഞ്ഞാൽ തുഷ്ടി എന്ന് പറഞ്ഞാൽ സന്തോഷം, തൃപ്തി. തപഹ എന്ന് പറഞ്ഞാൽ തപസ്. പിന്നെയോ ഈ ഗുണങ്ങളെല്ലാം ആധ്യാത്മിക ഒരു കൃഷ്ണാവബോധം വളർത്തുവാൻ വേണ്ടി നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദാനം, ഒരാൾ തന്റെ സമ്പത്തിൽ നിന്ന് പകുതി ഭാഗം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കണം. പ്രശസ്തി, ഉത്തമ ഭക്തനായി അറിയപ്പെടുമ്പോൾ മാത്രമേ ഒരാൾ പ്രശസ്തനാകുന്നുള്ളൂ. കൂടാതെ സമതുലിതാവസ്ഥ, സമത, എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ പരമാത്മാവായിട്ട് വർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവത് അംശമാണ് എല്ലാ ജീവാത്മാക്കളും എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ സമതുലിതാവസ്ഥ വളർത്തിയെടുക്കുക. അഹിംസ, മറ്റുള്ളവരെ ക്ലേശമോ ആശയക്കുഴപ്പമോ ഉണ്ടാക്കാവുന്നതൊന്നും ചെയ്യാതിരിക്കുക. മറ്റുള്ളവർക്ക് ആരുടെയും പുരോഗമന ജീവിതം പരിശോധിക്കുന്നില്ല. അങ്ങനെ അഹിംസ വളർത്തിയെടുക്കുക. അങ്ങനെ ഭഗവാനിൽ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ട് ഭയരാഹിത്യം, അഭയം എന്ന് പറഞ്ഞാൽ ഭയരാഹിത്യം,
ഭയമില്ലാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും. അതായത് ജനന മരണങ്ങളെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ മുഴുകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ സന്തുഷ്ടി കൊള്ളുക. ആ ആധ്യാത്മിക ജീവിതം സ്വീകരിക്കുന്നത് വഴി തപസ്സോട് കൂടിയിട്ടുള്ള, അതായത് ഭൗതികമായിട്ടുള്ളതിനെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു തപോമയമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കുക. അതുവഴി നമ്മൾ നല്ല കാര്യങ്ങൾക്ക്, കൃഷ്ണാവബോധത്തിന് വേണ്ടി ദാനങ്ങളെല്ലാം ചെയ്ത് നമ്മൾ ആധ്യാത്മിക ജീവിതം പരിശീലിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഗുണങ്ങളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. നന്മയായാലും തിന്മയായാലും ശരി, നാം കാണുന്നത് എന്തും കൃഷ്ണനിൽ നിന്ന് ഉളവായതാണ് എന്ന് പ്രഭുപാദ പറയുന്നു. കൃഷ്ണനിൽ ഇല്ലാത്തതൊന്നും ഈ ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നില്ല. ഇതാണ് ജ്ഞാനം. ശരിയായ അറിവ് എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ഭഗവാനിൽ ഇല്ലാത്തതൊന്നും തന്നെ ഇവിടെ കാണുവാൻ സാധ്യമല്ല. ആ ഒരു അറിവ് നമ്മൾ സമ്പാദിക്കേണ്ടതാണ്. മഹർഷയഃ സപ്ത പൂർവേ ചത്വാരോ മനവസ്തഥാ മദ്ഭാവാ മാനസാ ജാതാ യേഷാം ലോകയിമാ പ്രജാഃ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുൻപ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം തന്നെ അവരുടെ പിന്തുടർച്ചക്കാരാണ് എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണനാണ് എല്ലാത്തിന്റെയും ഉറവിടം. പ്രപിതാമഹൻ, ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മദേവൻ ആദ്യത്തെ ഇവിടത്തെ ഭൗതിക പ്രപഞ്ചത്തിലെ സൃഷ്ടി ആരുടെയാണ്? ബ്രഹ്മാവിന്റെ. ബ്രഹ്മാവാണ് നമ്മുടെ എല്ലാവരുടെയും മുത്തച്ഛൻ ബ്രഹ്മാവാണ്. ആ മുത്തച്ഛനായിട്ടുള്ള ബ്രഹ്മാവിന്റെയും പിതാവ് ഭഗവാൻ കൃഷ്ണനാണ്. അതുകൊണ്ട് പ്രപിതാമഹൻ എന്ന് ഭഗവാനെ പറയുന്നു. ബ്രഹ്മാവ് പിതാമഹൻ. അങ്ങനെ ബ്രഹ്മാവിന്റെ ആദ്യത്തെ സൃഷ്ടിയാണ് 4 കുമാരന്മാർ. അതായത് സനക, സനാതന, സനന്ദന, സനത് കുമാര എന്ന് പറയുന്ന 4 കുമാരന്മാരാണ് ബ്രഹ്മാവ് ആദ്യമായിട്ട് സൃഷ്ടിച്ചത്. പിന്നീട് സപ്തർഷികൾ 7 ഋഷിമാരെ സൃഷ്ടിച്ചു. പിന്നീട് 14 മനുക്കളെ സൃഷ്ടിക്കുകയുണ്ടായി. മനുക്കളാണ് ഈ മനുഷ്യരുടെ, നമ്മൾ മനുഷ്യരായിട്ടുള്ളവരുടെ പൂർവികനാണ് മനു. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ മനു എന്ന് പറയുന്ന വൈവസ്വത മനു എന്നാണ് പറയുന്നത്. 7ാമത്തെ മനുവിന്റെ കാലത്തിലാണ് നമ്മൾ ഇപ്പോൾ വർത്തിക്കുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെയും, ഇവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഭഗവാൻ കൃഷ്ണനാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നു. ഏതാം വിഭൂതിം യോഗം ച മമയോ വേത്തി തത്വതഃ സോവികൽപേനയോ തേന യുജ്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ ഭഗവാനെ സത്യത്തിൽ മനസ്സിലാക്കിക്കൊണ്ട്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട്, ഭഗവാന്റെ ഐശ്വര്യത്തെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട്, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ലാതെ അതിനൊരു സംശയവും ആവശ്യമില്ല. കാരണം ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അദ്ദേഹത്തെ ആരാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ, എല്ലാം ചെന്ന് ചേരുന്നതും ഭഗവാനിലാണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഭഗവാനെ ആരാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. വിശ്വഭരണത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അനേകം ദേവന്മാർ ഗ്രഹയൂഥങ്ങളിലുണ്ട്. അവരിൽ പ്രമുഖരാണ് ബ്രഹ്മാവും ശിവനും 4 മഹാന്മാരായ കുമാരന്മാരും മറ്റ് പ്രജാപതികളും. ഇവയ്ക്ക് എല്ലാത്തിനും ഉത്ഭവസ്ഥാനം ഭഗവാൻ കൃഷ്ണനാണ് എന്ന് പറയുന്നു. ഇങ്ങനെ ഭഗവാനെ കുറിച്ച് എല്ലാത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ചതുർശ്ലോകം ഉപദേശിക്കുകയാണ്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തെ മാം ബുധാ ഭാവസമന്വിതാഃ. എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന്. ഇതാണ് 4 ഭഗവത്ഗീതയിലെ ചതുശ്ലോകി ഭഗവത്ഗീതയിലെ ആദ്യത്തെ ശ്ലോകമാണ് ഇത്. അഹം സർവസ്യ പ്രഭവോ, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഞാനാണ് എന്ന്. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നും ഉണ്ടായതാണ്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പറയുന്ന ബുദ്ധി എന്ന് പറയുന്നത്, ബുദ്ധിമാൻ എന്ന് പറയുന്നത് പോലെയല്ല ഭഗവാൻ ഇവിടെ പറയുന്നത്. അതായത് ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവർ, അവരാണ് ശരിയായിട്ടും ബുദ്ധിമാന്മാർ എന്ന് പറയുന്നു. കാരണം എന്താണ്? അങ്ങനെ ഭഗവാനെ ആരാധിക്കുന്നത് വഴി നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റുള്ള ബുദ്ധിമാന്മാരോ, ഭൗതിക പ്രപഞ്ചത്തിലെ ബുദ്ധിമാന്മാർ, അവർ ഓരോരോ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കും. കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ പറയും, അവർ തന്നെ പറയും, അന്ന് കണ്ടുപിടിച്ചത് ശരിയായിരുന്നില്ല, കംപ്ലീറ്റ് ആയിരുന്നില്ല, ഇപ്പോൾ പുതുതായിട്ടൊന്ന് കണ്ടുപിടിച്ചു, ഇതാണ് ശരിയായിട്ടുള്ളത്. അങ്ങനെ കണ്ടുപിടിച്ച് ഒരു ദിവസം അവർ ഇല്ലാതാകുന്നു. അവരുടെ കണ്ടുപിടുത്തങ്ങളും അതോടുകൂടി ഇല്ലാതാകുന്നു. അടുത്ത ജന്മമാകുമ്പോൾ ഇതെല്ലാം പോയിട്ട് അവർ വേറെ ഏതോ ജന്മത്തിൽ ഏതോ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഇതുവരെ ബുദ്ധിയായിട്ട് അവരുടെ ബുദ്ധിയെല്ലാം നശിക്കുന്നു. അവർക്ക് പുതിയ ഈ ബുദ്ധിയെ ഈ ജന്മത്തിൽ ചെയ്തതൊന്നും തന്നെ അവർക്ക് അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യമല്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധി എന്ന് പറയുന്നത് അത് ശാശ്വതമല്ല, താൽക്കാലികമാണ് എന്ന് മനസ്സിലാക്കണം. പക്ഷേ ആധ്യാത്മിക ബുദ്ധി ഇതാണ് ശരിയായിട്ടുള്ള ബുദ്ധി. അതായത് ഭഗവാൻ കൃഷ്ണനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ആരാധിക്കുന്നത് വഴി നമ്മുടെ ജനന മരണ ബന്ധനം ഇല്ലാതാക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു ആധ്യാത്മികതയിലേക്ക് കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാനെ സേവിക്കാൻ ഒരുമ്പെടുന്നവർ, അതാണ് ശരിയായിട്ടുള്ള ബുദ്ധിമാന്മാർ എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെയുള്ളവർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും എന്ന് ഭഗവാൻ പറയും. കൃഷ്ണനാണ് എല്ലാ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം. ഇതറിഞ്ഞതിന്റെ ഫലം എന്താണ്? ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു, ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് സ്വയം സമർപ്പിക്കുകയും ചെയ്യുന്നു. കാരണം ഇതാണ് ശാശ്വതമായിട്ടുള്ള എൻ്റെ അവസ്ഥ, എൻ്റെ ധർമ്മം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ജീവാത്മാവിന്റെ പരമമായ ധർമ്മം എന്നുള്ളത് ആ പരമാത്മാവിനെ ആരാധിക്കുക എന്ന്, അദ്ദേഹത്തെ സേവിക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ആരാധിക്കുന്നവരാണ് ശരിയായ ബുദ്ധിമാന്മാർ എന്ന് പറയുന്നു. ഇനി 9ാമത്തെ ശ്ലോകം. മച്ചിത്ത, അങ്ങനെയുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ള ഭക്തന്മാർ അവരെന്ത് ചെയ്യുന്നു? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്തഃ പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തി ച. ആ ഒരു ബുദ്ധി, അങ്ങനെയുള്ള ഭക്തന്മാർ ഭഗവാനെ സദാസമയവും ആരാധിക്കുമ്പോൾ അവരെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അതായത് ഭഗവാൻ പറഞ്ഞത്, അങ്ങനെയുള്ള ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എന്ന് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവർ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്? ആ ഭക്തന്മാരെല്ലാവരും ഭഗവാന്റെ സേവകൾ എങ്ങനെ ചെയ്യുന്നു? എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു, അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഭക്തന്മാർ സദാസമയവും ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് ഭഗവാനെ കുറിച്ച് അന്യോന്യം സംസാരിച്ച് ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ഭക്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഒരു ശുദ്ധഭക്തന്റെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ. കൃഷ്ണൻ അവന്റെ ജീവനും ആത്മാവുമായിട്ട് മാറുന്നു. അവൻ കൃഷ്ണനെ കുറിച്ച് നിരന്തരം കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഭക്തിയുത സേവനത്തിന്റെ പ്രഥമഘട്ടത്തിൽ അങ്ങനെയുള്ള ഭക്തന്മാർ ഭഗവാനെ കുറിച്ച് കേട്ട് ഭഗവാന്റെ സേവനത്തിൽ മുഴുകി ദിവ്യമായ ആനന്ദത്തെ അവർ ആസ്വദിക്കുന്നു. പരിപക്വ അവസ്ഥയിൽ ആ ഭക്തി വർദ്ധിച്ച് പ്രേമ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവർ ഭഗവത് പ്രേമത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആ അതീന്ദ്രിയ അവസ്ഥയിൽ എത്തിയവർക്ക് സ്വധാമസ്ഥനായ ഭഗവാന്റെ നിതാന്ത പൂർണ്ണത അനുഭവവേദ്യമാകും. അപ്പോൾ ആ ബിഗിനിങ് സ്റ്റേജ്, ആരംഭാവസ്ഥയിൽ ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുകയും ഭഗവാന്റെ സേവകൾ ചെയ്യുകയും ചെയ്ത് അവരെപ്പോഴും സന്തോഷഭരിതമായ ആനന്ദമയമായ അവസ്ഥയിലായിരിക്കും. കൂടാതെ ആ ഭക്തി വർദ്ധിച്ച് ആ ഭഗവാനോടുള്ള പ്രേമത്തിലേക്ക് എത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ഭഗവാനെ നിരന്തരം ആരാധിച്ച് ആ ആത്മീയമായിട്ടുള്ള ആരാധനയായിട്ട് അത് മാറും. അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലേക്ക് അവർ മാറുന്നു. അങ്ങനെ ഭഗവാന്റെ സാമീപ്യത്തെ അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു എന്ന്.
എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാൻ ഇവിടെ പറയുന്നു, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏന മാമുപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ സദാ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവസാനം ഭഗവാന്റെ പരമപദം പൂകണം. അവർക്ക് അതിന് വേണ്ടുന്നത് ബുദ്ധിവിശേഷം ഭഗവാൻ അവർക്ക് നേരിട്ട് നൽകുന്നു. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഭഗവാന്റെ ആധ്യാത്മിക ആ ഒരു മായയുടെ സംരക്ഷണത്തിലേക്ക് മാറുകയാണ്. നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത് വഴി, നമ്മുടെ മനസ്സിൽ അതിനുള്ള ആഗ്രഹം ഉണ്ടാകുന്നത് വഴി, സദാസമയവും ഭഗവാന്റെ സേവകൾ ചെയ്യുന്നത് വഴി നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയന്ത്രണത്തിൽ നിന്ന് മാറി, ഈ 3 ഗുണങ്ങളുടെ നിയന്ത്രണത്തിൽ നിന്ന് മാറി ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലേക്ക് നമ്മൾ മാറുന്നു. അങ്ങനെ ഭഗവാന്റെ നേരിട്ടുള്ള നിയന്ത്രണമാകുന്നു അത്. അതുവഴി ഭഗവാൻ തന്നെ സ്വയം നമുക്ക് വഴികാട്ടി തരികയാണ്, ആ ഭക്തന്മാർക്ക് വഴികാട്ടി തരികയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നേരിട്ട് നൽകുന്നു. അന്തരംഗ ശക്തിയിലൂടെ ഭഗവാൻ നേരിട്ട് നമ്മളെ ആ ഒരു ഭഗവാനെ പ്രാപിക്കാനുള്ള വഴിയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പല വിധത്തിലുള്ള യോഗയുണ്ട്. ജ്ഞാനയോഗം, കർമ്മയോഗം, ബുദ്ധിയോഗം മുതലായവയുണ്ട്. അപ്പോൾ ഏത് യോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്? ഭഗവാനിലേക്ക് നമ്മളെ എത്തിക്കുന്ന യോഗം എന്നുള്ളത് ഏതാണ്? ജ്ഞാനയോഗമാണോ? ജ്ഞാനയോഗം എന്നുള്ളത് ലക്ഷ്യം കൃഷ്ണനാണ് എന്ന് അറിയുകയും എന്നാൽ കൃഷ്ണനെ മനസ്സിലാക്കാൻ മാനസിക ഊഹാപോഹങ്ങൾ ചെയ്യുമ്പോൾ അവൻ ജ്ഞാനയോഗത്തിലാണ്. അതായത് നേരിട്ട് ജ്ഞാനയോഗികൾ നേരിട്ട് ഭഗവാനെ ആരാധിക്കുന്നില്ല. ഭഗവാനാണ് ആ എല്ലാത്തിന്റെയും ഉറവിടം എന്ന് മനസ്സിലാക്കിയാലും ഭഗവാനെ പ്രാപിക്കാനായിട്ട് അവർ ഭക്തിയോഗം തിരഞ്ഞെടുക്കുന്നില്ല. പിന്നെയോ ഊഹാപോഹത്തിലൂടെ അവർ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെയുള്ളവരാണ് ജ്ഞാനയോഗികൾ. കർമ്മയോഗികളാണെങ്കിലോ ലക്ഷ്യം കൃഷ്ണനാണ് എന്ന് അറിയുന്നു, പക്ഷെ എങ്കിലും കർമ്മം ചെയ്യാനാണ് അവർക്ക് താല്പര്യം. കർമ്മം എന്ന് പറഞ്ഞാൽ കാമ്യകർമ്മങ്ങൾ ചെയ്ത് ഭൗതിക പ്രപഞ്ചത്തിന്റെ ഫലം, താൻ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്ന് മനസ്സിലാക്കി എന്നാലും കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് കർമ്മയോഗികൾ. എന്നാൽ ബുദ്ധിയോഗികൾ അല്ലെങ്കിൽ ഭക്തിയോഗികൾ അദ്ദേഹം ലക്ഷ്യം അറിയുകയും കൃഷ്ണാവബോധത്തിലും ഭക്തിപരമായ സേവനത്തിലും പൂർണ്ണമായി അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ അവൻ ബുദ്ധിയോഗി അല്ലെങ്കിൽ ഭക്തിയോഗിയാണ് എന്ന് പറയുന്നത്. അതായത് ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കി ആ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ബുദ്ധിയോഗി എന്ന് പറയുന്നു. അപ്പോൾ ആ ബുദ്ധിയോഗിക്ക് വേണ്ടുന്ന ബുദ്ധിയെ അല്ലെങ്കിൽ ഭക്തിയോഗിക്ക് വേണ്ടുന്ന ഭക്തിയെ ഭഗവാൻ സ്വയം കൊടുക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. തേഷാമേവാനുകം പാർത്ഥം അഹം അജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാൻ പറയുകയാണ്, ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ സേവിക്കുന്ന, ഭഗവാനെ സ്വയം സമർപ്പിക്കുന്ന ഭക്തിയോഗിക്ക് ഭഗവാൻ അദ്ദേഹത്തിന് വേണ്ടുന്ന ബുദ്ധിയെ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആ ഭക്തിയോഗിക്ക് അവരോട് സവിശേഷ അനുകമ്പയോടുകൂടി ഭഗവാൻ അവരുടെ ഹൃദയത്തിൽ തന്നെ വസിച്ചുകൊണ്ട് ജ്ഞാനദീപം കൊണ്ട് അവർക്ക് വേണ്ടുന്ന ജ്ഞാനത്തെ ഭഗവാൻ പ്രദാനം ചെയ്യുന്നു. അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാനുള്ള ആ ബുദ്ധിവിശേഷവും ആ ഭഗവാനെ കുറിച്ചുള്ള അറിവും ഭഗവാൻ സ്വയം തന്നെ അവരിൽ പ്രകാശിപ്പിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ അജ്ഞാനത്തെ, ഈ ഭൗതികമായിട്ടുള്ള അജ്ഞാനത്തെ ഭഗവാൻ മാറ്റി ആ ജീവാത്മാവിന് തന്റെ സ്വയം സ്വരൂപത്തെയും ഭഗവാനെ കുറിച്ചുള്ള അറിവിനെയും ഭഗവാൻ പ്രദാനം ചെയ്യുന്നു. അപ്പോൾ അതിന് എന്താണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്? ഭഗവാന്റെ സവിശേഷ അനുകമ്പ.
ഭഗവാൻ എല്ലാ പ്രതിബന്ധങ്ങളെയും നശിപ്പിക്കുകയും ഹൃദയത്തിലെ അജ്ഞതയെ ജ്ഞാന ദീപം കൊണ്ട് അകറ്റുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാന്റെ അനുകമ്പ വരാനായിട്ട് നമ്മൾ പ്രവർത്തിക്കണം. അതിനുവേണ്ടി നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യണം. ഭഗവാന്റെ അനുഗ്രഹം, സവിശേഷമായിട്ടുള്ള കരുണ എന്നല്ല നമ്മൾ പറയും. ഭഗവാന്റെ കരുണയ്ക്ക് വേണ്ടിയിട്ട്, ആ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ അനുകമ്പയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ സേവകൾ ചെയ്യുക. അതുവഴി ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാനും ആ ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരുവാനും അങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകുവാനും സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത 6 ശ്ലോകങ്ങളിൽ അർജുനൻ ഭഗവാൻ പറഞ്ഞതെല്ലാം അതേപടി സ്വീകരിക്കുന്നു. ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് സ്വീകരിക്കുന്നു. അതുകൂടാതെ ഭഗവാനോട് പ്രത്യേക ഒരു അപേക്ഷയുമുണ്ട്. അതായത് ഭഗവാൻ ഈ പറഞ്ഞ വിഭൂതികളെല്ലാം ഭഗവാനെ നമ്മൾ എങ്ങനെ നേരിട്ട് മനസ്സിലാക്കണം, അതിനു വേണ്ടിയിട്ട് ഭൗതിക പ്രപഞ്ചത്തിലെ ഭഗവാന്റെ വിഭൂതികളെ ഒന്ന് പറഞ്ഞു തരണം എന്ന് ഭഗവാനോട് അർജുനൻ അപേക്ഷിക്കുകയാണ്. അർജുനൻ പറയുകയാണ്, ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി സ്വീകരിക്കുന്നു. കൃഷ്ണന്റെ മഹത്വങ്ങൾ കൂടുതൽ കേൾക്കാനായിട്ട് കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭു ആഹുസ്ത്വാം ഋഷയഃ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസഃ സ്വയം ചൈവ ബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങ് എന്ന് എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പോൾ അർജുനൻ പറയുന്നത്, ഞാനിത് പറയുകയല്ല, ഞാനായിട്ട് ഇങ്ങനെ പറയുകയല്ല, മുൻപുണ്ടായിരുന്ന ഋഷിമാരെല്ലാവരും ഇത് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന്. ഇപ്പോൾ അങ്ങ് തന്നെ സ്വയം ഇത് പറയുകയും ചെയ്തു. അപ്പോൾ പരം ബ്രഹ്മ അങ്ങ് പരമസത്യമാണ്. പരം ധാമ പരമമായ സ്ഥാനം ഭഗവാനാണ്. പവിത്രം ശുദ്ധമായ ഭൗതികത കൊണ്ട് മലിനമാക്കാത്ത പവിത്ര പരിശുദ്ധമാനാണ് അങ്ങ് എന്ന് പറയുന്നു. പരമം പരമമായ സത്യം ഭഗവാനാണ്. പുരുഷം അങ്ങൊരു വ്യക്തിയാണ്, പുരുഷനായിട്ടുള്ള പരമോന്നത ആസ്വാദകനായിട്ടുള്ള വ്യക്തിയാണ് ഭഗവാൻ എന്ന് പറയുന്നു. ശാശ്വതനാണ്, ദിവ്യനാണ്, അതീന്ദ്രിയനാണ്, ആദിദേവനാണ് ഭഗവാൻ. അജം ജനനരഹിതനാണ്, വിഭും സർവോന്നതനാണ്. ഇതെല്ലാം നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ ഋഷിമാരെല്ലാവരും ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഭഗവാൻ സ്വയം ഇത് അർജുനനോട് പറയുകയും ചെയ്തു. അപ്പോൾ അർജുനൻ അത് അതേപടി സ്വീകരിച്ചു എന്ന് പറയുന്നു. സർവമേതൃതം മന്യേ യന്മാം വദസി കേശവ നഹീതേ ഭഗവൻ വ്യക്തിം വിദുർദേവാന ദാനവാഹ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കുവാൻ സാധ്യമല്ല എന്ന് അർജുനൻ പറയുകയാണ്. കാരണം എന്താണ്? ദേവന്മാർക്കാകട്ടെ, ദാനവന്മാർക്കാകട്ടെ, ഋഷിമാർക്കാകട്ടെ ആർക്കും ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധ്യമല്ല. കാരണം എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. ആ ആദിദേവനായിട്ടുള്ള ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ആർക്കും തന്നെ സാധ്യമല്ല. ഭഗവാൻ സ്വയം കനിഞ്ഞ് അരുളി ചെയ്ത് കരുണപൂർവം അനുകമ്പയോടുകൂടി നമുക്ക് ഭഗവാനെ വെളിപ്പെടുത്തി തരുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാൻ സാധ്യമാകുകയുള്ളൂ. സ്വയമേവാത്മനാത്മാനം വേദത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂദേശ ദേവദേവ ജഗത്പരേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്റെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അർജുനന് മനസ്സിലായി, ഭഗവാന് മാത്രമേ ഭഗവാന്റെ അന്തരംഗ ശക്തി കൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവർക്ക് ആർക്കും തന്നെ ഭഗവാന്റെ കരുണയില്ലാതെ ഭഗവാനെ ആർക്കും തന്നെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല എന്ന്.
കൃഷ്ണൻ ഉപദേശിച്ചതെല്ലാം അർജുനൻ അനുസരിച്ചു എന്നതാണ് അനുകരണീയമാണ്. അങ്ങനെ ചെയ്താൽ ഭഗവത്ഗീതയുടെ കാതൽ എന്ത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ മാത്രമേ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് അറിയാൻ കഴിയൂ. അതായത് ഭഗവാൻ ഉപദേശിച്ചതെല്ലാം നമ്മൾ അതേപടി നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ഭഗവാന്റെ കരുണ കൊണ്ട് നമ്മിൽ ഭക്തി വളർന്ന് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കുവാൻ സാധിക്കുമെന്ന്. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാത്മവിഭൂതയഃ വ്യാപ്യ തിഷ്ഠസി. ഈ ലോകങ്ങളിൽ എമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ, അവയെ കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ എന്ന് ഭഗവാനോട് അർജുനൻ പറയുകയാണ്. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങും വ്യാപിച്ചു നിൽക്കുന്ന ഭഗവാന്റെ വിഭൂതികളെ, ശക്തികളെ കുറിച്ച് അർജുനൻ അറിയണം, അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം എന്ന് പറയുന്നു. കഥം വിദ്യാമഹം യോഗിൻ ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയാ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്മ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പോൾ അർജുനന് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലായി. അർജുനൻ പറഞ്ഞു, അങ്ങാണ് പരമദിവ്യോത്തമ പുരുഷൻ, അങ്ങ് സ്വയം പറഞ്ഞു തന്നിരിക്കുന്നു, അതിനെക്കുറിച്ച് അങ്ങേക്കല്ലാതെ അങ്ങയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധ്യമല്ല, ഇതെല്ലാം പറഞ്ഞു തന്നിരിക്കുന്നു. വീണ്ടും ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അറിയണമെന്ന് അർജുനൻ എന്തിനെ കുറിച്ചാണ് വീണ്ടും വീണ്ടും കേൾക്കണമെന്ന് പറയുന്നത്? അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മളെ പോലുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് അർജുനൻ ഇങ്ങനെ പറയുന്നു. അർജുനന് മനസ്സിലാക്കി കഴിഞ്ഞു ഭഗവാനെ കുറിച്ച്. സത്യത്തിൽ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അർജുനന് മനസ്സിലായെങ്കിലും നമ്മളെ പോലുള്ളവർക്ക്, സാധാരണ ജനങ്ങൾക്ക് ഭഗവാന്റെ ശക്തി ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങനെ വ്യാപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാനോട് അർജുനൻ ഇങ്ങനെ ചോദിക്കുകയാണ്. കൃഷ്ണന്റെ മഹത്വങ്ങളെ കുറിച്ച് കൂടുതൽ കേൾക്കാൻ അർജുനൻ അഭ്യർത്ഥിക്കുന്നു. ഭഗവാന്റെ ഐശ്വര്യം കേൾക്കുന്നതിന്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? ഭഗവാന്റെ സ്മരിക്കുക വഴി ഒരാൾക്ക് അമൃത ആസ്വദിക്കാം. അതായത് ഭഗവാനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് കേൾക്കുന്തോറും നമ്മുടെ പാപ കർമ്മഫലങ്ങൾ ഇല്ലാതെയാകുന്നു. അത് നമ്മളെ വീണ്ടും ഈ ജനന മരണ ചക്രത്തിലേക്ക് കൊണ്ടുവരുന്നില്ല, നമ്മളെ ശാശ്വതമായിട്ട് ഭഗവാന്റെ പരമപദത്തിലേക്ക് അത് എത്തിക്കുന്നു. അപ്പോൾ ഭഗവാനെ കുറിച്ച് നമ്മൾ എത്ര കണ്ട് കേൾക്കുന്നുവോ വീണ്ടും വീണ്ടും കേൾക്കുക, സമയം കിട്ടുമ്പോഴെല്ലാം കേൾക്കുക. അത് നമ്മളെ ആ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തുവാനായിട്ട് സഹായിക്കുന്നു. ശ്രവണം ഭഗവത് സ്മരണം വർദ്ധിപ്പിക്കുന്നു. എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക എന്ന് പറയുന്നു. ഭഗവാനെ കുറിച്ച് കേൾക്കുന്തോറും ഭഗവാന്റെ സ്മരണയും, കേൾക്കുന്നത് നമ്മൾ വീണ്ടും ചിലപ്പോൾ മനനം ചെയ്തു എന്ന് വരും. അന്ന് ആ പ്രഭാഷണത്തിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലേ, അത് ആ ഭഗവാന്റെ സ്മരണ നമ്മിൽ വീണ്ടും ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഭഗവാന്റെ സ്മരണയെ വർദ്ധിപ്പിക്കുവാനായിട്ട് ഈ ശ്രവണം വളരെയധികം സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അർജുനൻ കൃഷ്ണന്റെ എല്ലാ ഐശ്വര്യങ്ങളെയും കുറിച്ച് കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ചത്? സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, ഒരു ഭൗതികവാദിക്ക് വേണ്ടി, വ്യക്തിപരമായ സാംശീകരണത്തിനായി ഞാൻ അങ്ങയെ എങ്ങനെ നിരന്തരം ചിന്തിക്കുമെന്ന് അറിയാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. അമൃത ആസ്വദിക്കാൻ, കൂടുതൽ കൂടുതൽ കേൾക്കാനും ഭഗവാന്റെ വാക്കുകളുടെ അമൃത ആസ്വദിക്കാനും അർജുനൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും നമ്മുടെ അത് അമൃതായിട്ട് മാറുന്നു. അതായത് നമ്മുടെ പുനർജന്മത്തെ ഇല്ലാതാക്കുന്നു. അത് കൂടാതെ ഭഗവാനെ കൂടുതൽ കൂടുതൽ സ്മരിക്കാനായിട്ട്, ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട്, ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാന്റെ ശക്തി എങ്ങനെ വിന്യസിച്ചിരിക്കുന്നു എന്നറിയാനായിട്ട്, ഈ കാരണങ്ങളെല്ലാം കൊണ്ട് അർജുനൻ ഭഗവാനെ കുറിച്ച് കൂടുതൽ, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അറിയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക.